السلام عليكم ورحمة الله وبركاته. أعوذ بكلمات الله التامات من كل شيطان وهام ومن كل عين لام. بسم الله خير الأسماء في الأرض والسماء وهو السميع العليم. اللهم صل على سيدنا وحبيبنا محمد صلى الله عليه وسلم طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان. فمن شهد منكم الشهر فليصم ومن كان مريضا أو على سفر فعدة من أيام أخر يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. بأبي وأمي أنت يا خير الورى والصلاة ربي والسلام معطرا يا خاتم الرسل الكرام محمد بالوحي والقرآن كنت مطهرا لك يا رسول الله صدق محبتي وبفيضها شهد اللسان وعبرا لك يا رسول الله صدق محبتي فاقت محبة من على وجه الثرى لك يا رسول الله صدق محبتي بالفعل والأقوال
ما يفترى مصطفى جان رحمت پلا کو سلام شمع بزم ہدایت پہ لاکھو سلام شہریار ارم تاجدار حرم نوبہار شفاعت پہ لاکھو سلام یقین محکم عمل پہ ہم محبت فاتح عالم جہاد زندگانی میں یہی مردوں کا شمشیر وَعْلَمُوا أُمَّةَ سَيِّدِنَا مُحَمَّدٍ اللَّهُمَّ صُلِّ وَسَلِّمْ وَبَارِكْ عَلَيْهِ أَلَّفَ الْأَلِفُ نِظَامَ مَدْهِ أَعْلَى الْعَالِ آلِ أول السطور بسم الله بدأ القال قال أحمد الله مصليا مسلما على أحمد والآل والأصحاب من للآل آل لا إله إلا الله إله إلا الله لا إله إلا الله محمد رسول الله بالغ المداح في أوصافه فما بلغ بالغ معشار ما أوتي بما في البال بال طه قلبي مذ أتيت واديا النقى فما تاب عن وداد طه تاليا للتالي تال ثاب ثابت الذرى من الثرى إلى الثرى ثانيا ما ثالثا بل ثانيا الأمثال لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله جود من جاد الوجود وجوده جاد الجوا جمعا وفرقا بعد جمع الجمع لرجال جال حب حبي حبة في لب قلبي أنبتت حبوبها ما كل حب منه للمحال حال خلي خلي خلة الخذلان خوف الخاتمة خاذل خليلا خاملا وصفي من الخلخال خال لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلوا وسلموا على الحبيب محمد اللهم صل وسلم وبارك عليه سرواധരണീയരായ ഉസ്താദുമാർ
ഈ വേദിയുടെ അധ്യക്ഷരെ, സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, എസ് കെ എസ് എസ് എഫ് കൊടുങ്ങി കൊറ്റത്തങ്ങാടി ശാഖ മാസം തോറും വീടുകളിൽ സംഘടിപ്പിച്ചു വരുന്ന മജ്ലിസുൽ നൂറിന്റെ വാർഷിക മതപ്രഭാഷണ സദസ്സിലാണ് അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖോടുകൂടെ നമുക്കൊക്കെ ഒരുമിച്ച് കൂടാൻ സാധിച്ചിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലുമെല്ലാം സ്വാലിഹായ സൽക്കർമ്മങ്ങളിൽ ഉൾപ്പെടുത്തി റബ്ബ് തആല നമ്മെ കബൂൽ ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമുള്ള ധാരാളം ആളുകൾ നമ്മിലുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ബുദ്ധിമുട്ട് പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർക്ക് പരിപൂർണമായ ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ അളവറ്റ അനുഗ്രഹങ്ങൾ, ധാരാളം നിഅമത്തുകൾ, നമ്മുടെ കഴിവിന്റെ പരമാവധി നന്ദിയുള്ളവരായിരിക്കാൻ റബ്ബ് തആല തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മജ്ലിസിനെ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആഖിബത്ത് നന്നായി മരണപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ആദരണീയരായ സയ്യിദവർഗൾ, ബഷീർ അലി ശിഹാബ് തങ്ങളായിരുന്നു നമുക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരാമെന്നേറ്റിരുന്നത്. അവരുടെ അമ്മായി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വരാനുള്ള ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ട്. പകരം അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട മറ്റൊരു സയ്യിദിനെ നമ്മുടെ പരിപാടിയിലേക്ക് പറഞ്ഞേക്കും. അള്ളാഹു നമ്മുടെ സാദാത്യങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ വിശ്വസിക്കുന്ന കേരളത്തിലെ ഇസ്ലാമിന്റെ തനതായ രൂപമായ സമസ്തയുടെ ഭാഗമായി യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ കഴിഞ്ഞതിന്റെ പടച്ചറപ്പിന് എപ്പോഴും നന്ദി പറയേണ്ടവരാണ് നമ്മൾ. അള്ളാഹുവിന് ഒരുപാട് ശുക്ർ ചെയ്യേണ്ടവരാണ് നമ്മൾ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. മദീനയിൽ ഇസ്ലാമിക പ്രബോധനവും മദീന ആസ്ഥാനമാക്കി ലോകം മുഴുക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്തു തന്നെയാണ് നമ്മുടെ കേരളത്തിലും ഇസ്ലാമിക ചലനങ്ങൾക്ക് നന്ദി കുറിച്ചത്. അൽഹംദുലില്ലാഹ്, നാളിതുവരെ മഹത്തുക്കളായ അള്ളാഹുവിന്റെ തിരുദൂതരുടെ സ്വഹാബത്തിന്റെ പാരമ്പര്യത്തിലൂടെ അവർക്ക് ശേഷം കടന്നുവന്ന താബിഈങ്ങളുടെയും സലഫു സ്വാലിഹീങ്ങളുടെയും നേരിട്ടുള്ള ശിക്ഷണത്തിൽ ഈ ഉമ്മത്ത് കേരളീയ സാഹചര്യങ്ങളിൽ വളരെയേറെ അഭിമാനകരമായ രൂപത്തിൽ മുന്നോട്ടു പോയിരിക്കുകയാണ്. ഇടക്ക് 1920s കേരളീയ പശ്ചാത്തലങ്ങളിൽ സംഭവിച്ച ചെറിയ എന്നാൽ ഈ സമൂഹത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളുടെ ശേഷം ചിന്നിച്ചിതറിപ്പോയ ഈ മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വത്തിന് വീണ്ടും വലിയ രൂപത്തിലേക്ക് സംഘടിപ്പിച്ചു പരിശുദ്ധ സമസ്തയായിട്ട് അതിന്റെ ചിറകിൽ നിൽക്കാൻ, ആ മഹത്തുക്കളുടെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു മരണം വരെ തുടർന്ന് ആഖിറത്തിലും അവരോടുകൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സൂറത്തു തൗബയിലെ പരിശുദ്ധമായ ആയത്ത്, മഹത്തുക്കൾ എപ്പോഴും പ്രത്യേകിച്ച് സമസ്തയുടെ ആലിമീങ്ങൾ ഏതു സദസ്സിൽ പങ്കെടുക്കുമ്പോഴും നമുക്ക് ഓതി തരാറുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ, അവന്റെ ദോഷബാധയെ നിങ്ങൾ ഭയപ്പെടണേ.
സത്യസന്ധന്മാരോട് കൂടെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണേ. നമ്മുടെ ഇന്നത്തെ നഗരി അറിയപ്പെടുന്നത് ബഹുമാനപ്പെട്ട മർഹൂം കോട്ടുമല ബാബ മുസ്ലിയാർ നവറല്ലാഹു മർഖദ, അല്ലാഹു മഹാനവർകളുടെ ഉഖ്രവിയായ ജീവിതം സന്തോഷത്തിലും റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ബർസഖിയായ ജീവിതത്തിൽ പടച്ചെറുമ്പവർക്ക് ദറജകൾ ഏറ്റു ഏറ്റു കൊടുക്കുമാറാവട്ടെ. ഈ സമൂഹത്തിന് അവർ ചെയ്ത സേവനങ്ങൾ അല്ലാഹു സ്വീകരിക്കട്ടെ. അവരുടെ പ്രിയപ്പെട്ട പിതാവ്, നമ്മളൊക്കെ ആദരണീയരായ ഗുരുനാഥന്മാരുടെ കൂട്ടത്തിൽ വളരെയേറെ ബഹുമാനത്തോടെ കാണുന്ന കൂട്ടുമല അബൂബക്കർ മുസ്ലിയാർ നവറല്ലാഹു മർഖദ, അല്ലാഹു ദറജകൾ ഏറ്റുകൊടുക്കുമാറാവട്ടെ. ഏത് പ്രഭാഷണത്തിന് വേണ്ടി നിൽക്കുമ്പോഴും ഞാൻ തുടക്കത്തിൽ ഓതിയ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ, അല്ലയോ മുഅ്മിനീങ്ങളെ, അല്ലാഹുവിനെ ഭയപ്പെടണേ, സത്യം പറയുന്നവരോടുകൂടെ നിങ്ങൾ നിലനിൽക്കണേ. എല്ലാ പ്രഭാഷണത്തിലും അവരെ ആയത്തോതാറുണ്ട്. ഉസ്താദുമാർ നമുക്ക് ഈ വിഷയം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ തെറ്റുകളുടെയും അധർമ്മങ്ങളുടെയും കൂമ്പാരങ്ങൾ അട്ടിയിലട്ടിയായി, അന്ധകാരങ്ങൾ വലിയ കട്ടികളായി നമുക്ക് മുന്നിൽ നിലനിൽക്കുന്ന സമയത്ത് തെറ്റിനെ മറപിടിച്ച് കള്ളം പറഞ്ഞുണ്ടാക്കി അധർമ്മത്തിന് നല്ല പച്ച പെയിന്റടിച്ച് ഈ സമൂഹത്തിന്റെ ഇത് സത്യമാണെന്ന് പറഞ്ഞ് ഉൾക്കാമ്പ് മനസ്സിലാക്കാതെ ഈ സമൂഹത്തിന്റെ മുന്നിൽ വ്യാജ നിർമ്മിതികൾ കടന്നു വരുമ്പോ സത്യമേതാണെന്ന് തിരിച്ചറിയാൻ ആദർശബോധമുള്ള ഒരു മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വത്തിന് കഴിയേണ്ടതുണ്ട്. ആ നേതൃത്വത്തിന്റെ കീഴിൽ നിലനിൽക്കുന്ന നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ മുസ്ലിം ഉമ്മത്തിന് യഥാർത്ഥമായ ബോധം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അല്ലാഹു സത്യസന്ധന്മാരുടെ കൂടെ ഇനിയും നിലനിൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട ഷെയ്ഖുന, ആദരണീയരായ ഞങ്ങളുടെ ഉസ്താദ് കെ വി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർഖദ, പരിശുദ്ധ സമസ്തയുടെ വളർച്ചയിൽ നിസ്തുലമായ പങ്കുവഹിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട്. നിങ്ങളൊക്കെ അറിയുമായിരിക്കും. അല്ലാഹുവിന്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവിടെ നിന്നെപ്പോഴും ദുആ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖാ വർസുഖന തിബാഅ വഅരിനൽ ബാത്തില ബാത്തില വർസുഖന ജ്തിനാബാ. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖാ. അന്നവർ നടത്തിയ പ്രാർത്ഥന, എന്റെ മുസ്ലിമീങ്ങളെ, എന്റെ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. പടച്ച റബ്ബിനോട് ഉള്ളുകൊണ്ട് ദുആ ചെയ്യാനുള്ളതാണ്. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖാ. അല്ലാഹുവേ, സത്യത്തെ സത്യമായി ഞങ്ങൾക്ക് കാണിച്ചു തരണേ. അല്ലാഹ് വർസുഖന തിബാഅ, സത്യത്തെ പിൻപറ്റാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അല്ലാഹ് ധർമ്മം ധർമ്മമായി കാണിച്ചു തരികയും ധർമ്മത്തെ പിൻപറ്റാനുള്ള തൗഫീഖ് തരികയും ചെയ്യണേ. അല്ലാഹ് മാത്രമല്ല വഅരിനൽ ബാത്തില ബാത്തില, അധർമ്മത്തെ അധർമ്മമാണെന്ന്, പുള്ളിനെ പൊള്ളായിട്ട്, അസത്യത്തെ അസത്യമായി ഞങ്ങൾക്ക് കാണിച്ചു തരണേ. അല്ലാഹ് വർസുഖന ജ്തിനാബാ, അതിനെ സമൂഹത്തിൽ നിന്ന്, സ്വജീവിതത്തിൽ നിന്ന്, സ്വകുടുംബത്തിൽ നിന്ന് വേരോടെ പിഴുതു മാറ്റിക്കളയാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അല്ലാഹ് ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവണം. മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അല്ലാഹു നമുക്ക് അന്തസ്സും ഇസ്സത്തും ഒരുപാട് ഒരുപാട് ഏറ്റേറ്റ് നൽകുമാറാവട്ടെ. നമ്മുടെ ഉസ്താദുമാർക്ക് അല്ലാഹു ആഫിയത്ത് കൊടുക്കട്ടെ. എന്റെ മുഅ്മിനീങ്ങളെ, നമ്മുടെ അഭിമാനവും നമ്മുടെ അന്തസ്സും ഈമാനാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയമുള്ളത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ മുഅ്മിനീങ്ങളെ, അല്ലാഹുവിനെ ഭയപ്പെടണേയെന്ന് പറഞ്ഞ ആ മഹാൻ നമുക്ക് പഠിപ്പിച്ചു തന്ന അതേ ആയത്ത് പോലെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയവും നമുക്ക് പഠിക്കാനുള്ളത്. പരിശുദ്ധ റമളാനിൽ നമ്മൾ വരവേൽപ്പ് നടത്തുകയാണ്. റജബ് തുടങ്ങിയ സമയത്തെ നമ്മൾ ദുആ ചെയ്യാൻ തുടങ്ങി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
അല്ലാഹുവേ റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. വബല്ലിഗ്നാ റമളാൻ, പുണ്യ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിച്ചു തരണേ അല്ലാഹ്. നമ്മൾ ആഡ് ചെയ്യാറുണ്ട് മുന്നി റസൂലിന്റെ ഈ ദുആയോട് നമ്മൾ കൂട്ടിച്ചേർക്കാറുണ്ട്, വഫ്യഖ്നാ ഫീഹി ലിസ്സിയാമി വൽഖിയാമി വതിലാവത്തിൽ ഖുർആൻ വജമീഇ മാ തുഹിബ്ബു വതർള്ളാ മിനൽ ഫിഅലി വൽകലാം. അല്ലാഹുവേ പരിശുദ്ധമായ നോമ്പിനെ ശരിയായ രൂപത്തിൽ അനുഷ്ഠിക്കാൻ, പുണ്യ റമളാനിന്റെ പ്രത്യേകതയായ പരിശുദ്ധമായ തറാവീഹിനെ കൃത്യമായി നിർവഹിക്കാൻ, റമളാൻ എന്ന് കേൾക്കുമ്പോഴേക്ക് മനസ്സിൽ ഓടിയെത്തുന്ന പരിശുദ്ധ ഖുർആനിനെ പൂർണ്ണമായി ഓതാനും പാരായണം ചെയ്ത് ജീവിതത്തിൽ പകർത്താനും ഖുർആനിനനുസരിച്ച് ജീവിക്കാനും അല്ലാഹുവേ തൗഫീഖ് തരണേ അല്ലാ. അങ്ങനെ അങ്ങനെ ഒരുപാട് നന്മയുടെ വദായനങ്ങൾ തുറന്നു തരുന്ന പരിശുദ്ധ റമളാനിനെ എത്തിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ എന്ന് സത്യവിശ്വാസികൾ ഉള്ളുരുങ്ങി പടച്ച റബ്ബിനോട് ദുആ ചെയ്യാറുണ്ട്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, നമ്മളെ അങ്ങോട്ട് എത്തിച്ചു തരട്ടെ, ഒരുപാട് ഒരുപാട് ആയുസ് പടച്ച റബ്ബ് നമുക്ക് ഏറ്റിത്തരട്ടെ, ആഫിയത്തോടെ ഇബാദത്തുകൾ പൂർണ്ണമായി നിർവഹിക്കാൻ. റമളാൻ എന്ന് കേൾക്കുമ്പോഴേക്ക് മനസ്സിന്റെ ഉള്ളിലേക്ക് ഒരുപാട് ഒരുപാട് നന്മകളാണ് കടന്നു വരുന്നത്. ഉമ്മത്തിന്റെ പ്രത്യേകതമായ മാസമാണല്ലോ അത്, റജബുൻ ഷഹ്റുല്ലാ, റജബ് അല്ലാഹുവിന്റെ മാസമാണെന്ന് പറഞ്ഞ റഹ്മത്തിന്റെ മാസമാണ്, തൗബ ചോദിച്ച് ഇസ്തിഗ്ഫാർ ചോദിച്ച് റബ്ബിലേക്ക് അടുക്കേണ്ട മാസം. വശഅബാനു ഷഹ്രി, ഷഅബാൻ എന്റെ മാസമാണെന്ന് ഹബീബ് പഠിപ്പിച്ച അവിടത്തോട് ഏറ്റവും ബന്ധപ്പെട്ട് സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്തേണ്ട മാസം. അല്ലാഹുവിന്റെ മാസത്തിലൂടെ, പുണ്യ റസൂലിന്റെ മാസത്തിലൂടെ, വറമളാനു ഷഹ്റു ഉമ്മത്തി, റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റഹ്മത്ത് കോടിച്ചൊഴിയുന്ന മാസമാണല്ലോ, റഹ്മത്ത് പടച്ച റബ്ബ് അടിമകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന മാസത്തിൽ അത് ഏറ്റുവാങ്ങാൻ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് സന്നദ്ധരാവേണ്ടവരാണ് നമ്മൾ. അതുണ്ടോ എന്ന് പരിശോധിക്കലാണ് ഈ സദസ്സിന്റെ നമ്മുടെ പ്രത്യേകമായിട്ടുള്ള ആവശ്യം. പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിലേക്ക് എത്താൻ അല്ലാഹു ഈ സദസ് ഒരു കാരണമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കാലം ഇങ്ങനെ ധൃതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഓരോ സെക്കൻഡുകളും അതീവ വേഗതയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ക്ലോക്കിന്റെ സൂചികൾ ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുമ്പോ, കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഘടികാരം എന്നെയും നിന്നെയും ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നൽ ഹയാ, ജീവിതമെന്ന് പറയുന്നത് അത് ചില മിനിറ്റുകളും ചില സെക്കൻഡുകളുമാണ്, ഓരോ സെക്കൻഡും അമൂല്യമാണ്. ഈ ഉമ്മത്തിന്റെ പ്രായം തന്നെ വളരെ കുറച്ചാണ്. അറുപതിന്റെയോ എഴുപതിന്റെയോ ഇടയിലാണ് ഉമ്മത്തിന്റെ പ്രായമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുന്നാര നബി വഫാത്തായത് 63-ാമത്തെ വയസ്സിലാണ്. അവിടുത്തെ സ്വഹാബത്തിൽ പ്രമുഖരായ അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും ഈ ലോകത്തോട് വിട പറഞ്ഞത് 60-ന്റെയും 70-ന്റെയും ഇടയിലാണ്. മിനിങ്ങളെ, ഈ പ്രായം നമുക്കങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം അള്ളാഹു തരുന്നത് അള്ളാഹു കൊടുക്കുന്ന ഫള്ലാണ്, അത് മനുഷ്യന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന ഫള്ലാണ്. ആയുസ്സിന്റെ നീളം കൂടുതൽ കൊണ്ടല്ലോ കാര്യം. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യൻ നന്മയാണെന്നറിയിക്കുന്നതിന്റെ യഥാർത്ഥമായ ലക്ഷണം അവന്റെ ജീവിതത്തിൽ ആവശ്യമുള്ളതിലേക്ക് അവൻ തിരിയുമ്പോഴാണല്ലോ.
മാത്രമല്ല ഹബീബ് പറഞ്ഞിട്ടുണ്ട്, ഖൈറുക്കും മൻ ത്വാല ഉംറുഹു വഹസന ഇസ്ലാമുഹു, ആയുസ് അധികരിച്ചവനും കിട്ടിയ ആയുസ്സിൽ ഏറ്റവും നല്ല മുസ്ലിമായവനാണ് നിങ്ങളിൽ ഉത്തമനെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു നമ്മെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, അല്ലാഹു നമുക്ക് നൽകിയ ചെറിയ ആയുസ്, ചെറിയ സമയങ്ങൾ, നമ്മുടെ കയ്യിലുള്ള വാച്ച് പോലും നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതം ചില നിമിഷങ്ങൾ മാത്രമാണെന്ന്. ഇത്രയും ചെറിയ ഇടവേളയിൽ ഒരുപാട് ഒരുപാട് നേട്ടമുണ്ടാക്കാൻ നമുക്ക് കഴിവ് തരുന്ന മാസമാണ് ഷഹ്റു റമളാൻ. അതാണ് പ്രത്യേകത, ഉമ്മത്തിന്റെ പ്രത്യേകത അതാണ്. മറ്റൊരു സമൂഹത്തിനും അല്ലാഹു ഇങ്ങനെ കൊടുത്തിട്ടില്ല, മറ്റൊരു സമൂഹത്തിനും അല്ലാഹു ഇങ്ങനെ കൊടുത്തിട്ടില്ല. നമ്മുടെ പ്രത്യേകതയാണത്, അത് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ജീവിത വിജയമുള്ളത്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഹബീബ് സുഹാബത്തിനെ റളിയല്ലാഹു അൻഹും ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉദാഹരണ സഹിതം നമ്മുടെ പ്രത്യേകത പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെയും നിങ്ങളുടെ മുൻഗാമികളുടെയും ഇടയിലുള്ളൊരു വ്യത്യാസം ഞാൻ പറഞ്ഞു തരട്ടെയോ. സഹാബത്ത് പറഞ്ഞു, അതേ നബിയേ, അങ്ങ് പറഞ്ഞുകൊള്ളൂ. ഒരു ജോലിക്ക് വിളിക്കുന്ന ഒരു മുതലാളി തൊഴിലാളി രാവിലെ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് തങ്ങാടിയിൽ വന്നു. അങ്ങാടിയിൽ വന്നിട്ട് അയാള് ഒരുപാട് ആളുകൾ നിരന്നിങ്ങനെ തൊഴിലാളികൾ നിൽക്കുന്നുണ്ട്. ആരെങ്കിലും ഞങ്ങളെ തൊഴിലിന് വിളിക്കുമോ എന്നാലോചിച്ച് ഒരുപാട് ആളുകൾ നിരന്ന് നിൽക്കുമ്പോ പണിക്കാരാവശ്യമുള്ള ഈ മനുഷ്യൻ അങ്ങാടിയിൽ വന്നിട്ട് വിളിച്ചു പറഞ്ഞു, ആരാണ് എനിക്ക് ജോലിക്ക് വരാൻ തയ്യാറുള്ളത്? സുബഹി മുതൽ പ്രഭാതം മുതൽ ലുഹറ വരെയാണ് അവർക്ക് ഞാൻ ടൈം കൊടുക്കുന്നത്. ലുഹറ വരെ ആരാണ് എനിക്ക് വേണ്ടി ജോലി ചെയ്യുന്നത്? അവന് ഞാൻ അവർക്ക് ഞാനൊരു ഖിറാത്ത് കൂലി കൊടുക്കും. ഒരു കണക്കാണ്, ഒരു കൂലിയുടെ കണക്കാണ് ഖിറാത്ത്. പ്രഭാതം മുതൽ ലുഹുറ വരെ നട്ടുച്ച നേരം ലുഹുറ വരെ എനിക്ക് ജോലി എടുത്തു തന്നാൽ സമയം പറഞ്ഞു, ഞാൻ അവർക്കൊരു ഖിറാത്ത് കൂലി കൊടുക്കും. ആരാണ് സന്നദ്ധരായിട്ടുള്ളത്? ഒരുപാട് ആളുകൾ മുന്നോട്ടടുത്തു വന്നു. ഞങ്ങൾ വരാം. അയാളെ കൂട്ടി അവരെ കൂട്ടി മനുഷ്യൻ തന്റെ ജോലി സ്ഥലത്തേക്ക് തന്റെ പറമ്പിലേക്ക് ജോലി എടുപ്പിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. രാവിലെ മുതൽ നട്ടുച്ച നേരം വരെ ഒരുപാട് സമയമുണ്ട്. കഠിനമായി അവർ വേല ചെയ്തു, ജോലി ചെയ്തു. തിരിച്ചു പോകുന്ന സമയത്ത് അവർക്ക് പറഞ്ഞത് പ്രകാരമുള്ള ഖിറാത്ത് കൂലി കൊടുത്തു, അവർ തിരിച്ചുപോയി. ലുഹറിന്റെ സമയത്ത് അയാള് വീണ്ടും മങ്ങാടിയിലേക്ക് കടന്നു വന്നു. എന്നിട്ട് അയാള് ചോദിച്ചു, നിങ്ങളിൽ നിന്ന് ആരാണ് ലുഹറു മുതൽ അസറു വരെ എനിക്ക് വേണ്ടി ജോലി ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ളത്? ആരാണ്? അവർക്കും ഞാനൊരു ഖിറാത്ത് കൂലി കൊടുക്കും. അപ്പോഴും കുറച്ചാളുകൾ വന്നു, അവരെയും കൂട്ടി ആള് ജോലി സ്ഥലത്തേക്ക് പോയി, പണിയെടുത്തു. നല്ല നട്ടുച്ച നേരമാണല്ലോ, ലുഹുറു മുതൽ അസറു വരെ ആ വെയിലത്ത് പണിയെടുത്തു. അസറു വരെ അവർ പണിയെടുത്തു. തിരിച്ചു പോകുന്ന സമയത്ത് അവരോട് പറഞ്ഞതുപോലെ ഖിറാത്ത് കൂലി കൊടുത്തു. അസറിന്റെ സമയത്ത് വീണ്ടും ആ മനുഷ്യൻ അങ്ങാടിയിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് അയാൾ വിളിച്ചു ചോദിച്ചു, നിങ്ങളിൽ നിന്ന് ആരാണ് എനിക്ക് ജോലി എടുക്കാൻ സന്നദ്ധരായി തയ്യാറുള്ളവർ? ആരാണ്? മഗ്രിബ് വരെയാണ് ജോലി എടുക്കേണ്ടത്, പക്ഷേ ഞാൻ അവർക്ക് രണ്ട് ഖിറാത്ത് കൂലി കൊടുക്കും. മഗ്രിബ് വരെ എനിക്ക് ജോലി എടുത്തു തന്നാൽ രണ്ട് ഖിറാത്ത് ഞാൻ കൂലി കൊടുക്കും. താരതമ്യേന ചൂടുകുറവുള്ള ജോലിയെടുത്ത ആളുകളൊക്കെ വിശ്രമിക്കാനൊരുങ്ങുന്ന പകൽ സമയങ്ങളിൽ ചൂടുള്ള സമയത്ത് ആ വെയിലിൽ വീട്ടിലൊതുങ്ങിയിരിക്കുന്ന ആളുകൾ പോലും വെയിലൊന്ന് കായാൻ കാറ്റൊന്ന് കൊള്ളാൻ പുറത്തേക്ക് ഇറങ്ങുന്ന മഗ്രിബ് വരെയുള്ള സമയത്താണ് എനിക്ക് വേണ്ടി ആര് ജോലിയെടുക്കുന്നുവോ അവർക്ക് ഞാൻ രണ്ട് ഖിറാത്ത് കൂലി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ വീണ്ടും കുറച്ചാളുകൾ വന്നു. ഇയാൾ ജോലി സ്ഥലത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. അവർ ജോലിയെടുത്തു. പോകുന്ന സമയത്ത് രണ്ട് ഖിറാത്ത് കൊടുത്തു. പ്രശ്നമായി
അങ്ങാടിയിൽ പണിക്കാരൊക്കെ തിരിച്ചെത്തിയപ്പോ അവര് തമ്മിൽ ചർച്ചയായി, ഇന്ന ആള് ജോലിക്ക് നിന്നെ വിളിച്ചിരുന്നു, ഞങ്ങളെ വിളിച്ചത് രാവിലെ മുതൽ ലുഹുറു വരെയാണ്, ദൈർഘ്യം ഒരുപാടുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊരു ഖിറാത്തേ തന്നിട്ടുള്ളൂ. ലുഹുറു മുതൽ അസ്ർ വരെ വിളിച്ചവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം ജോലി ഉണ്ടായിട്ടുള്ളൂ, പക്ഷേ കഠിനമായ വെയിലിന്റെ തീഷ്ണതയുള്ള സമയമാണ്, ഞങ്ങൾക്കും ഒരു ഖിറാത്തെ തന്നിട്ടുള്ളോ. പക്ഷെ ഇവര് കണ്ടോ, അസർ മുതൽ മഗ്രിബ് വരെ ഇവര് ജോലി എടുത്തിട്ടുണ്ട്, സമയവും കുറവാണ്, സൂര്യന്റെ ചൂടും കുറവാണ്, പക്ഷെ അവർക്ക് അവർ രണ്ട് ഖിറാത്ത് കൂലി കൊടുത്തിട്ടുണ്ട്. ഇതനീതിയല്ലേ, ഇതനീതിയല്ലേ. തൊഴിലാളികൾക്കിടയിൽ ചർച്ചയായി, ഈ മനുഷ്യന്റെ അടുത്തേക്ക് പ്രശ്നം ബോധിപ്പിക്കാൻ വേണ്ടി ഞങ്ങളോട് നിങ്ങൾ അനീതി കാണിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി കടന്നു വന്നു. കാര്യമൊക്കെ പൂർണ്ണമായി സശ്രദ്ധം കേട്ടിട്ട് ആ വ്യക്തി പറഞ്ഞു, അല്ലയോ പ്രഭാതം മുതൽ ലുഹറു വരെ പണിയെടുത്തവരെ, എടോ നിങ്ങളോട് ഞാൻ സമയം പറഞ്ഞിരുന്നു, അതേ സമയം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഞാൻ കൂലി പറഞ്ഞിരുന്നു, കൂലിയും പറഞ്ഞിരുന്നു, ഞാൻ വല്ലതും കുറച്ചിട്ടുണ്ടോ, കുറച്ചിട്ടില്ല, പിന്നെ ഞാൻ നിങ്ങളോട് വല്ല അനീതിയും ചെയ്തിട്ടുണ്ടോ, എടോ ലുഹുറു മുതൽ അസ്ർ വരെ ജോലിയെടുത്തവരെ നിങ്ങളോട് ഞാൻ സമയം പറഞ്ഞിരുന്നു, സമയം പറഞ്ഞിരുന്നു, കൂലി പറഞ്ഞിരുന്നു, കൂലിയും പറഞ്ഞിരുന്നു, ഞാൻ വല്ലതും കുറച്ചിട്ടുണ്ടോ, കുറച്ചിട്ടില്ല, അസർ മുതൽ മഗ്രിബ് വരെയും ഞാൻ സമയം പറഞ്ഞിട്ടുണ്ട്, കൂലിയും പറഞ്ഞിരുന്നു, അവർക്കും ഞാൻ ഒന്നും കുറച്ചിട്ടില്ല, ഞാൻ ആരോടും അനീതി കാണിച്ചിട്ടില്ല, എന്നാൽ അസർ മുതൽ മഗ്രിബ് വരെ പണിയെടുത്തവർക്ക് ഞാൻ കൂടുതൽ കൊടുത്തിട്ടുണ്ടാവാം, അതിന്റെ ഫളാണ്, അതിന്റെ ഔദാര്യമാണ്, ഒരാളും അതിന് ചോദ്യം ചെയ്യാൻ വരണ്ട, അതിന്റെ ഔദാര്യമാണ്, നിങ്ങളോട് പറഞ്ഞതിൽ ഞാൻ ഒട്ടും കുറച്ചിട്ടില്ല. എന്നിട്ട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ ഉമ്മത്തെ, എന്റെ ഉമ്മത്തെ, നിങ്ങളുടെ മുൻഗാമികളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെയാണ്, നിങ്ങൾ അസ്റിന് പണിയെടുക്കാൻ വന്നവരാണ്, മഗ്രിബ് വരെ, അസ്ർ മുതൽ മഗ്രിബ് വരെ പണിയെടുക്കുന്നവരാണ് നിങ്ങൾ, നിങ്ങൾക്ക് റബ്ബ് തആല രണ്ട് ഖിറാത്ത് കൂലി തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, നിങ്ങളെക്കാൾ മുമ്പ് ജീവിച്ചവർ 950 1000 2000 വർഷമൊക്കെ ആയുസ്സുള്ളവരാണ്, അവർക്കൊക്കെ റബ്ബ് തആല കൂലി കൊടുക്കുന്നുണ്ട്, അവരൊരുപാട് വർഷങ്ങൾ ഇവിടെ ജീവിച്ചിട്ട് പോലും അവർക്ക് കിട്ടാത്ത അത്ര കൂലിയാണ് 60-ന്റെയും 70-ന്റെയും ഇടയിലുള്ള നിങ്ങൾക്ക് അല്ലാഹു കൊടുക്കുന്നത് തരുന്നത്, നിങ്ങൾക്ക് റബ്ബ് തആല ഫളല് തരുന്നുണ്ട്, നിങ്ങളും നിങ്ങളുടെ മുൻഗാമികളും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് തിരിച്ചറിഞ്ഞ് അല്ലാഹുവിന്റെ റഹ്മത്തിനെ തേടി നിങ്ങൾ പ്രവർത്തിച്ചോളൂ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതാണ് സമയത്തെ കുറിച്ച് ആദ്യം പറഞ്ഞു, ഇത്തിരിയേ നമുക്ക് സമയമുള്ളൂ, അല്പസമയം, പക്ഷേ നമുക്കുള്ള കൂലി മുഅ്മിനെ കനത്തതാണ്, കനത്തതാണ്. റമളാൻ ഈ കൂലിയുടെ ഒരുപാട് ഒരുപാട് നിധികൾ തുറന്നു തരുന്ന മാസമാണ്. ആരോഗ്യമുള്ളവരെ, ആയുസ് പടച്ച റബ്ബ് തന്നവരെ നഷ്ടപ്പെടുത്തരുതേ, നഷ്ടപ്പെടുത്തരുതേ. അല്ലാഹു നമുക്ക് ബോധം നൽകുമാറാകട്ടെ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് വാദ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എപ്പോഴാണെന്നറിയോ? അൻ സൽമാൻ ഇബ്നു ഫാരിസി റളിയല്ലാഹു അൻഹു, പേർഷ്യക്കാരനായ സൽമാൻ റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് നമുക്ക് റിപ്പോർട്ട് ചെയ്തു തരുന്നുണ്ട്. ഖത്തബന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളോട് റസൂലുള്ള ഒരു ഖുതുബ നടത്തി, ഒരു പ്രഭാഷണം. ആ പ്രഭാഷണം റമളാനിന്റെ മുന്നെയാണ്, റമളാനിന്റെ വരവേൽപ്പുള്ള പ്രഭാഷണമാണ്. ശഅബാൻ മാസത്തിന്റെ അവസാന ദിവസങ്ങളിലാണ് മുത്തുനബി ഞങ്ങളോടൊരു പ്രഭാഷണം നടത്തിയത്. ഫഖാല, അവിടെ നിന്ന് പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, ഇന്നഹു ഖദ് അളല്ലകും ഷഹ്റുൻ അദീം. ഹബീബിന്റെ വാക്ക് ശ്രദ്ധേയമാണ്, ഇന്നഹു ഖദ് അളല്ലകും ഷഹ്റുൻ അദീം.
പൂർണമായൊരു മാസം ഇതാ നിങ്ങൾക്ക് തണലിട്ട് തന്നിരിക്കുന്നു. തണലിതാ നിങ്ങൾക്ക് മുന്നേ നിങ്ങളിലേക്ക് ഇതാതിന്റെ തണല് കടന്നു വരികയാണ്. ആ തണലാണ് റജബ്, ആ തണലാണ് ഷാബാൻ. റമദാനിന്റെ വരവിനെ അറിയിക്കുന്ന തണലുകളാണ് റജബും ഷാബാനും. അല്ലാഹു നമുക്കതിൽ കൂടുതൽ അധ്വാനിക്കാൻ തൗഫീഖ് തരട്ടെ. ആ മാസം ഷഹ്റുൽ മുബാറക്, ബർക്കത്താക്കപ്പെട്ട മാസമാണ്. അതിലൊരു രാത്രിയുണ്ട് ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ആ രാത്രി. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ആ രാവ്. അല്ലാഹു ആ മാസത്തിലെ നോമ്പ് നിങ്ങൾക്ക് ഫർളാക്കിയിട്ടുണ്ട്. അതിന്റെ രാത്രിയിലെ നിസ്കാരം നിങ്ങൾക്ക് സുന്നത്താക്കിയിട്ടുണ്ട്. ആ മാസത്തിൽ ഒരു നന്മ നിങ്ങൾ ചെയ്താൽ റമളാനല്ലാത്ത മറ്റു മാസങ്ങളിൽ ഫർള് ചെയ്യുന്നതിന്റെ കൂലിയാണ് റമളാനിൽ ഒരു സുന്നത്ത് ചെയ്യുന്നതിന്. ഒരു ഫർള് നിങ്ങൾ നിർവഹിച്ചാൽ കാനകമൻ അദ്ദാ സബഈന ഫരീലതം ഫീമാ സിവാ, റമളാനല്ലാത്ത സമയത്ത് 70 ഫർള് ചെയ്തതിന്റെ കൂലിയാണ് റമളാനിൽ ഒരു ഫർള് ചെയ്യുന്നതിന്. അല്ലാഹു നമുക്ക് വർദ്ധനവ് തരികയാണ്. നമ്മുടെ ആയുസ് ചെറുതാണ്, അല്ലാഹു വർദ്ധനവ് തരുന്നു. ശ്രദ്ധിക്കാനുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറിന്റെ വിഷയം എന്തേ? ആയിരം മാസം എന്നാ പറഞ്ഞത്. ആയിരം മാസം എന്ന് പറഞ്ഞാൽ 83 വർഷത്തിൽ അധികമുണ്ട്. 83 വർഷത്തിലധികം ഒറ്റ രാത്രി കൊണ്ടാ കിട്ടുന്നത്. ഒറ്റ രാത്രി കൊണ്ട് കണക്ക് കൂട്ടി നോക്കി മുഅ്മിനീങ്ങളെ, 15-ാമത്തെ വയസ്സിൽ പ്രായപൂർത്തിയായ ഒരാൺകുട്ടിയോ പെൺകുട്ടിയോ അല്ലാഹുവിനെ ഭയപ്പെട്ട് ആ സമയം മുതൽ അവന്റെ ശരീഅത്തിന്റെ നിയമങ്ങൾ അവന് ബാധകമാകുന്ന ആ സമയം മുതൽ അല്ലാഹുവിനെ ഭയപ്പെട്ടവൻ ജീവിച്ചാൽ 70-ാമത്തെ വയസ്സിൽ സപ്പോസ് അവൻ മരണപ്പെട്ടു എന്ന് വിചാരിക്ക, 55 വർഷം ശരിയായ ശരീഅത്തിന്റെ നിയമം ബാധകമായി അവൻ ഇവിടെ ജീവിച്ചു. ഓരോ വർഷവും പരിശുദ്ധ റമളാനിൽ എന്നല്ല, എല്ലാ മാസത്തിലും അവൻ അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചതുകൊണ്ട്, റമളാനിനെ ഒന്നുകൂടി ശ്രദ്ധിച്ചതുകൊണ്ട് റമളാനിന്റെ ലൈലത്തുൽ ഖദ്ർ അവന് കിട്ടിയിട്ടുണ്ടാവും. ഉറപ്പല്ലേ? റമളാൻ 1 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ ശരിയായ രൂപത്തിൽ ഇബാദത്തുകൾ കൊണ്ട് സജീവമായ മനുഷ്യന് ലൈലത്തുൽ ഖദ്ർ നഷ്ടപ്പെടൂലല്ലോ. ലൈലത്തുൽ ഖദ്ർ ഈ 30 ദിവസത്തിൽ ഒന്നാണെന്ന് ഉറപ്പാണല്ലോ. അതിലാ രാത്രി അവന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് തന്നെ 83 വർഷത്തിന്റെ അതിലധികമുള്ള ദിവസങ്ങളുടെ വർഷങ്ങളുടെ കൂലി, പ്രവർത്തിച്ചതിന്റെ ഇബാദത്ത് ചെയ്തതിന്റെ കൂലി അവന്റെ അക്കൗണ്ടിലേക്ക് വരികയാണ്. അഥവാ ഒരു വർഷത്തിലാണ് 83 വർഷത്തിന്റെ കണക്ക്. 10 വർഷം കൊണ്ടൊന്ന് ആലോചിച്ചു നോക്ക്, 830 വർഷത്തിന്റെ അധ്വാനമല്ലേ. 20 വർഷം കൊണ്ടൊന്ന് അധ്വാനിച്ചു നോക്ക്, 55 വർഷം കൊണ്ടൊന്ന് കണക്ക് കൂട്ടി നോക്ക്. നോക്കൂ, 2000-ഉം 3000-ഉം വർഷം ജീവിച്ചവരെക്കാൾ 4000-ത്തിലധികം വർഷങ്ങൾ ആരാണോ നിരന്തരമായി അമൽ ചെയ്യുന്നത് ആ കൂലിയാണ് റമളാന് കൊണ്ട് മാത്രം അല്ലാഹു ഉമ്മത്ത് മുഹമ്മദിന് നൽകിയിരിക്കുന്നത്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഹദീസ്. മറ്റുള്ളവർക്ക് കിട്ടാത്ത സൗഭാഗ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ സമയത്തെ കുറിച്ച് ശ്രദ്ധിക്കണേ. നിനക്ക് പ്രായപൂർത്തിയായ അന്ന് മുതൽ നീ ശ്രദ്ധിക്കണേ, നിന്റെ യുവത്വകാലം നീ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞതിന്റെ കാര്യം ഇതാണ്. വർഷങ്ങളുടെ അധ്വാനമാണ് റമളാന് കൊണ്ട് മാത്രം നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ റമളാനിലും മാത്രം ഒരു സ്പെഷ്യൽ ഉണ്ടോ? റമളാനിനും മാത്രം ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരുങ്ങാൻ കഴിയുമോ? അത് കാട്ടിക്കൂട്ടലാണ് മുഅ്മിനെ. 11 മാസം ആരാണോ അല്ലാഹുവിന് ഭയപ്പെട്ട് ജീവിച്ചത് അവന്റെ ബാറ്ററി റീചാർജ് ചെയ്യുന്ന മാസമാണ് പരിശുദ്ധ റമളാൻ. ഈമാനിന്റെ റീചാർജിംഗ് ആണ്
പതിനൊന്ന് മാസത്തെ പ്രവർത്തനത്തിന് ഒന്നുകൂടി ഉച്ചയിലേക്ക് കയറാൻ നമുക്ക് കിട്ടുന്ന ശ്രേഷ്ഠമാണല്ലോ ഷഹ്റു റമദാൻ. പതിനൊന്ന് മാസവും കീക്കാൻ തൂക്കണം നടന്നിട്ട് ഒരു മാസം നേരെയാകാമെന്ന് വിചാരിച്ച് എല്ലാം കിട്ടുമെന്ന് വിചാരിക്കണ്ട, പന്ത്രണ്ട് മാസവും പ്രധാനപ്പെട്ടതാണ്. അതിലൊരു മാസം ബാറ്ററി റീചാർജിങ്ങിന്റെ മാസമാണ്. അടുത്ത പതിനൊന്ന് മാസത്തേക്ക് ഈമാനോടുകൂടെ മുന്നോട്ട് പോകാനുള്ള മാസം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. ആ മാസത്തിന് പ്രത്യേകം ഒരുങ്ങാൻ വേണ്ടിയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ റമളാനിലേക്ക് എത്തിച്ചു തരണേ എന്ന് പറഞ്ഞതിന്റെ മുമ്പ് ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ, റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്യണേ എന്ന് ദുആ ചെയ്യുന്നത്. അതിന് നമുക്കൊരു കാര്യം മനസ്സിലാവണം, ബാരിക്കില്ലന എന്ന് പറഞ്ഞല്ലോ, എന്താണ് അതിന്റെ അർത്ഥം? ബറക്കത്ത് ചെയ്യണേ. എന്താണ് ബറക്കത്ത് എന്ന് മനസ്സിലാകേണ്ടതുണ്ട്. നമ്മൾക്ക് ഓരോ വഖ്ത് നിസ്കാരത്തിലും സുറാത്തുൽ ലദീന അൻഅംത അലൈഹിം അല്ലേ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം എന്ന ആയത്ത് പറഞ്ഞിട്ട് അതിന്റെ വിശദീകരണം ചോദിക്കുന്നുണ്ട്. ആ സിറാത്തു സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ നിഅമത്ത് ചെയ്തവരുടെ വഴിയാണെന്ന്. നിഅമത്ത് നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്, ബറക്കത്ത് നമുക്ക് തിരിയേണ്ടതുണ്ട്. നിഅമത്തും ബറക്കത്തും മനസ്സിലാകുമ്പോ റമദാനിന്റെ ശ്രേഷ്ഠത എന്താണെന്ന് തിരിയും മുഅ്മിനെ. അല്ലാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. മനസ്സിലാക്കി ബറക്കത്ത് എന്നാൽ അത് ഭൗതികമായ അഭിവൃദ്ധിയാണെന്ന്, അതൊക്കെ അതിന്റെ സൈഡിലൂടെ കടന്നു വരൂ. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അത് നമാ, അത് പ്രോഗ്രസ്സാണ്, അത് ഉയർച്ചയാണ്. അല്ലാഹുവിനോട് റജബിലും ഷഅബാനിലും ബറക്കത്ത് നമ്മൾ ചോദിക്കുന്നുവെങ്കിൽ ആത്യന്തികമായി റബ്ബിലേക്കുള്ള അടുപ്പം കൂടലാണ്, ഇബാദത്തിന്റെ പരിപൂർണത എത്തിപ്പിടിക്കലാണ്, യഥാർത്ഥ മുഹ്സിനാവലാണ്, ഇഹ്സാൻ എന്ന ഇഖ്ലാസ് കരഗതമാവലാണ്, യഥാർത്ഥ തഖ്വയിലേക്ക് എത്തലാണ്. അതാണല്ലോ റമളാനിന്റെ ഉദ്ദേശവും. റമളാൻ എന്തിനാ? മറുപടി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ റമളാൻ? എന്തിനാണ് നോമ്പ്? അത് പിന്നെ പതിനൊന്ന് മാസം ഇങ്ങനെ അടിച്ചു കൊടുത്ത് നല്ല കല്യാണവും സൽക്കാരത്തിലൊക്കെ പങ്കെടുത്ത് കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ള പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒന്നുകൂടി ഒരു റിഫ്രഷ്മെന്റിന്റെ മാസമായി കൊളസ്ട്രോളും ഷുഗറൊക്കെ ഒന്ന് ശരിയാക്കാൻ കുറച്ച് ദിവസം ഒന്ന് പട്ടിണി കിടക്കട്ടെ. എവിടെ കൊളസ്ട്രോൾ കൂടുകയെന്നല്ലാതെ എവിടെയും കുറവുണ്ടോ? കൂടുകയെന്നല്ലാതെ കുറവുണ്ടോ? 12 മണിക്കൂറോളം പട്ടിണി കിടന്ന് അല്ലേ റെയിൽവേ സ്റ്റേഷനിന്റെ ആ കമ്പി അങ്ങ് ഉയർത്തുമ്പോ ബസ്സും പോകും, കാറും പോകും, ജീപ്പും പോകും, ഓട്ടോറിക്ഷയും പോകും, ബൈക്കും പോകും, സൈക്കിളും പോകും അല്ലേ. ഒരൊറ്റ ഇരിപ്പിൽ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കേണ്ട താമസം. ബസ്സും പോകും നമുക്ക്, കാറും പോകും നമുക്ക്. നഊദുബില്ല, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്തിനാണ് റമളാൻ? ഹെൽത്തി ആവാനാണോ? എന്തിനാണ് റമളാൻ? ഷുഗർ കുറക്കാനാണോ? എന്തിനാണ് റമളാൻ? കൊളസ്ട്രോൾ കുറക്കാനാണോ? അതൊന്ന് ശരിയായ രൂപത്തിൽ നമ്മളെ ഒന്ന് മെരുക്കിയെടുക്കാനാണോ? പണ്ടാരോ പറഞ്ഞതുപോലെ ഈത്തപ്പഴവും ഒട്ടകപ്പാലും കുടിച്ച് കൊളുത്തു പഠിച്ച അറബികളെ ഒന്ന് മെരുക്കിയെടുക്കാനാണ് നോമ്പ് നിർബന്ധമാക്കിയത്. അത് നമ്മളെ പോലെ മലയാളികൾക്ക് പറഞ്ഞതല്ല എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ നാട്ടുകാരൻ തന്നെ. അല്ലാഹുവിന്റെ ശിറിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. മുഅ്മിനെ, എന്തിനാണ് റമളാൻ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ സദസ്സിൽ വന്നിരുന്നിട്ട് റമളാനിന്റെ ലക്ഷ്യമെന്തെന്ന് തിരിയാതെ പോകരുതേ. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അല്ലാഹു നമുക്കത് പൂർണ്ണമാക്കി തരട്ടെ. നബി അത് പറഞ്ഞിട്ടുണ്ട്, ശ്രേഷ്ഠതയും ഒരുപാട് നിഅമത്തും ഒരുപാട് ഫളലും അല്ലാഹു ഒരുക്കി തന്നിട്ട് ആയുസ്സിൽ കിട്ടുന്ന വർഷത്തിൽ കിട്ടുന്ന അല്ലാഹുവിന്റെ നഫഹാത്താണ്, അവൻ നൽകുന്ന പ്രത്യേകതയാണ് ഈ മാസം എന്ന് തിരിയുമ്പോഴേ നമുക്കൊന്ന് അധ്വാനിക്കാൻ മനസ്സുണ്ടാവൂ.
ആ നഷ്ടപ്പെടൽ വലിയ നഷ്ടം തന്നെയാണ്, ആ അധ്വാനത്തിന്റെ കിട്ടൽ വലിയ കിട്ടൽ തന്നെയാണ്. റബ്ബ് തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ജീവിതം ചെറുതാണ് മുഅ്മിനെ. ഒന്നുകൂടി ഒന്നുകൂടി നമ്മെ ഇന്ന് ബോധ്യപ്പെടുത്തേണ്ടത്, റമദാൻ പറയുന്നതിന്റെ മുമ്പ്, റജബ് പറയുന്നതിന്റെ മുമ്പ്, ഷാബാൻ പറയുന്നതിന്റെ മുമ്പ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തേണ്ടത് സമയത്തെ കുറിച്ചാണല്ലോ. അതാണ് ബഹുമാനപ്പെട്ട നമ്മുടെ മദ്ഹബിന്റെ ഇമാം അല്ലാമ ഷാഫിഈ റഹിമഹുല്ലാ. അല്ലാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മെ ഉയർത്തി തരട്ടെ, നമ്മെ വിജയിപ്പിച്ചു തരട്ടെ. പറഞ്ഞൊരു വാക്കുണ്ട് പരിശുദ്ധ ഖുർആനിലെ 114 സൂറത്തിൽ, 114 എണ്ണത്തിൽ ഒരൊറ്റ സൂറത്ത് മാത്രമേ അവതരിച്ചിട്ടുള്ളൂ, ബാക്കി 113 ഇറങ്ങിയിട്ടില്ല. അങ്ങനെയെങ്കിൽ സൂറത്തുൽ അസ്റും മതി മതി, സൂറത്തുൽ അസ്റും മതി. എല്ലാവർക്കും ഒന്ന് ശരിയായി റബ്ബിനെ മനസ്സിലാക്കാൻ, എല്ലാവർക്കും ശരിയായ മുസ്ലിമായി ജീവിക്കാൻ ഒരൊറ്റ സൂറത്ത് മതി, അത് സൂറത്തുൽ അസ്റാണ്. ആയുസ്സിന് ബോധ്യപ്പെടുത്തുന്ന സൂറത്താണ്, കാലത്തെ കുറിച്ച് സമയത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന സൂറത്താണ്. അല്ലാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ. മുഫസ്സിരീങ്ങളിൽ പ്രഗൽഭനാണ് അല്ലാമ റാസി റഹിമഹുല്ലാ. റാസി ഇമാം പറഞ്ഞെന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങളുടെ അടുത്തുകൂടെ ബക്കറ്റ് വരും. നമ്മുടെ പരിപാടിയെ നമ്മൾ തന്നെയാണ് ഉഷാറാക്കേണ്ടത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ സദഖകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബക്കറ്റ് വരുമ്പോൾ കാര്യമായി നിങ്ങൾ സംഭാവന ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ പരിപാടിയുടെ സമാപനവും അന്നദാനവും ഒക്കെ നാളെയാണല്ലോ. അപ്പൊ അതിനൊക്കെ വലിയ ചിലവ് ഉണ്ട് എന്നറിയാം. ഇന്ന് നിങ്ങൾ പോകുന്ന സമയത്ത് കയ്യിൽ കവർ തരും. നിങ്ങൾ അതിൽ കാര്യമായിട്ട് തന്നെ സംഭാവന ചെയ്യണമെന്നറിയിക്കുന്നു. അല്ലാഹു നമ്മുടെ പരിപാടികളൊക്കെ റാഹത്തിലും സന്തോഷത്തിലുമാക്കി തെരുമാറാവട്ടെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇഷ്ടപ്പെട്ട മജ്ലിസിൽ നമ്മുടെ മജ്ലിസിനെ അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കവറ് കാര്യമായിട്ട് തന്നെ നിറക്കണമെന്നറിയിക്കുന്നു. ബഹുമാനപ്പെട്ട പിന്നെ മാത്തുരുസ്താദ് പറയാണ്ട് കവറെങ്കിലും കൊണ്ടുവരണം അല്ലേ? കവറിനുണ്ടല്ലോ ഒരു അമ്പേസ അല്ലേ? ഒന്നും കൂടുതലെ കവറെങ്കിലും കൊണ്ടുവരണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു ഖൈർ ചെയ്യുമാറാവട്ടെ. നമ്മുടെ മജ്ലിസിനെ, ഈ പ്രദേശത്തെ മുഅ്മിനീങ്ങളുടെ ഈ കൂട്ടായ്മയെ അല്ലാഹു സ്വീകരിക്കുകയും രണ്ട് വീട്ടിലും ഖൈർ നൽകപ്പെടുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. റമദാന് വരുന്നതിന്റെ മുമ്പ് തന്നെ ലക്ഷ്യം മനസ്സിലാക്കി വെക്കൽ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ ഓതുന്ന ആയത്താണ്. പക്ഷേ ആ ഡെസ്റ്റിനേഷൻ മാത്രം നമ്മൾ മറന്നു പോകുകയാണ്. എന്തിനാണ് റമദാൻ? യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളുടെ മുൻഗാമികൾക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും പരിശുദ്ധ റമദാനിന്റെ നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്. നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവരാവാൻ വേണ്ടിയാണ്, അല്ലാഹുവിനെ ഭയപ്പെടുന്നവരാവാൻ വേണ്ടിയാണ്.
അടച്ച റബ്ബ് നമുക്കതിന് തൗഫീഖ് തരട്ടെ. എന്തേ എന്തേ എങ്ങനെയാണ് റമദാനിലൂടെ സൂക്ഷ്മത വരൽ, അതൊന്ന് പഠിക്കണ്ടേ മുഅ്മിനെ. എങ്ങനെയാണ് ആ സൂക്ഷ്മത വരൽ? ഭക്ഷണം കഴിക്കൽ ഹറാമാണോ? ഭക്ഷണം കഴിക്കൽ ഹറാമാണോ? ഭക്ഷണം കഴിക്കൽ ഹറാമാണോ? അല്ല. ഭക്ഷണം കഴിക്കൽ ഹറാമല്ല, വെള്ളം കുടിക്കൽ ഹറാമല്ല, ഭാര്യ ഭർത്ത സംസർഗം ഹറാമല്ല, അങ്ങനെ ഒരുപാട് ഹറാമല്ലാത്ത വിഷയങ്ങളുണ്ട്. പക്ഷേ പ്രത്യേകമായ സമയം പറഞ്ഞിട്ട് ആ സമയത്ത് അല്ലാഹു അത് വിലക്കി. പ്രഭാതം മുതൽ മഗ്രിബ് വരെ, ഫജ്ർ മുതൽ മഗ്രിബ് വരെ പ്രത്യേക സമയത്ത് അല്ലാഹുവിന്റെ വിധിക്ക് വിധേയമായി നമ്മൾ വെള്ളം കുടിക്കൂല, നമ്മൾ ഭക്ഷണം കഴിക്കൂല, നമ്മുടെ സംസർഗങ്ങളെ മാറ്റിവെക്കുന്നു. മറ്റൊരുപാട് നോമ്പ് പറയുന്ന വിഷയങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുന്നു. അതാണെങ്കിലോ അനുവദനീയമാണ്. അടിസ്ഥാനപരമായി അനുവദനീയമായ ചിലത് അല്ലാഹുവിന്റെ വിധിക്ക് വിധേയമായി നമ്മൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോ, അടിസ്ഥാനപരമായി അല്ലാഹു നിഷിദ്ധമാക്കിയതിൽ നിന്ന് എന്തുകൊണ്ടും നമ്മൾ വിട്ടുനിൽക്കണ്ടേ? അതാണ് റമദാൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുതന്നെയാണല്ലോ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവരാവാൻ വേണ്ടിയിട്ടാണ്. പടച്ച റബ്ബ് നമുക്കതിന് തൗഫീഖ് തരട്ടെ. ഇസ്ലാമിന്റെ അഞ്ചു കാര്യങ്ങളിൽ എല്ലാം ഈ വിഷയം വളരെ ശ്രദ്ധേയമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഏകനായ റബ്ബിലുള്ള വിശ്വാസം, നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ്, അഞ്ചു കാര്യങ്ങൾ എടുത്തു നോക്കിയാലും നമ്മുടെ വ്യക്തിത്വത്തെ ശുദ്ധീകരിക്കലാണ്, സാംസ്കാരികമായി നമുക്ക് ഉയർച്ച ലഭിക്കലാണ്. അല്ലാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. പിശാചിൽ നിന്നുള്ള പരിചയമാണ്, തെറ്റിൽ നിന്നുള്ള പരിചയമാണ് നോമ്പ്. തെറ്റിൽ നിന്നുള്ള പരിചയമാണ് നോമ്പ്. ഇതാണ് അതിന്റെ ഉള്ളിൽ പഠിക്കാൻ. നോമ്പിൽ നമ്മൾ ഭക്ഷണം മാറ്റിവെക്കുന്നു. ഭക്ഷണം അടിസ്ഥാനപരമായി അനുവദനീയമാണ്. നോമ്പുള്ള സമയത്ത് പകൽ സമയങ്ങളിൽ വെള്ളം കുടിക്കൽ നമ്മൾ മാറി നിൽക്കുന്നു. വെള്ളം കുടിക്കൽ അടിസ്ഥാനപരമായി അനുവദനീയമാണ്. നോക്ക് മുഅ്മിനെ, അനുവദനീയമാക്കപ്പെട്ടതുപോലും അല്ലാഹുവിന്റെ കൽപ്പനക്ക് വിധേയമായി അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുമ്പോ, തെറ്റുകളായി ഹറാമുകളായി നമ്മെ പഠിപ്പിച്ച ചിലതുണ്ടല്ലോ, ആ ചിലതിൽ നിന്ന് എന്തുകൊണ്ടും മാറി നിൽക്കണ്ടേ എന്ന് പഠിപ്പിക്കുന്നു റമദാൻ. ഈ ബോധം നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ കടന്നു വന്നിട്ടില്ലെങ്കിൽ നോമ്പ് കൊണ്ട് നമുക്കൊരു ഫലവും ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിക്കാം. അല്ലാഹു നമ്മെ നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, അസ്സൗമു ജുന്ന, നോമ്പ് പരിചയാണ്. ഉപയോഗിക്കൽ പരിചയ മനുഷ്യന്റെ യുദ്ധോപകരണങ്ങളിൽ പെട്ടതാണല്ലോ. അമ്പേൽക്കാതിരിക്കാൻ, വെട്ടേൽക്കാതിരിക്കാൻ, കുന്തത്തിന്റെ കുത്തേൽക്കാതിരിക്കാൻ പരിചയം എന്ന് പറഞ്ഞാൽ അവന് സുരക്ഷയാണ്. നോമ്പ് സുരക്ഷയാണല്ലോ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സുരക്ഷ ഈമാനിനെ ബാധിക്കുന്ന വിഷയമാണ്. നോമ്പ് നോമ്പായിട്ടില്ലെങ്കിൽ നമ്മുടെ സുരക്ഷ നമ്മൾ നഷ്ടപ്പെടുത്തി. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. 30 നോമ്പും കഴിഞ്ഞിട്ട് തഖ്വ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കൊരു സുരക്ഷയും കിട്ടിയിട്ടില്ല. നമ്മുടെ ബാറ്ററി റീചാർജ് ചെയ്തിട്ടില്ല. ഈമാനിൽ നിന്നൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. എത്രയോ ആളുകളുണ്ട് അല്ലേ, സ്പെഷ്യൽ ടീമായിട്ട് നോമ്പിന് മാത്രം ഇറങ്ങുന്ന ആളുകൾ. നോമ്പങ്ങ് കഴിഞ്ഞ് റമദാനിന്റെ ആരവമങ്ങടങ്ങി പെരുന്നാളിന്റെ പുലരിയിലേക്ക് കാതോർക്കുന്നതിന്റെ മുമ്പ് വെള്ളമടിച്ച് ഭൂസായി വൃത്തികെട്ട ജീവിതം നയിക്കുന്ന എത്രയോ ആളുകൾ അല്ലാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. അല്ലെങ്കിൽ അശ്ലീലത കാണാൻ വേണ്ടി അരങ്ങി വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ആളുകൾ നോമ്പ് വരുമ്പോഴേക്ക് കറുത്ത തുണിയിട്ട് മൂടിയിട്ട പലതും നോമ്പ് തീരും മാറ്റിവെക്കുന്നു. മുഅ്മിനെ, തഖ്വ നമ്മുടെ ജീവിതത്തിൽ നോമ്പ് കൊണ്ടുവന്ന് തരുന്നെങ്കിൽ നോമ്പ് സ്വീകരിച്ചു എന്നതിന്റെ അർത്ഥം നോമ്പിന്റെ ശേഷം നമുക്കത് കാണാൻ പറ്റും. അസ്സൗമു ജുന്ന, നോമ്പ് പരിചയാണ്. റമദാൻ പരിച നമുക്ക് സുരക്ഷ നമുക്ക് നേടിത്തരേണ്ട മാസമാണ്.
അല്ലാഹു തൗഫീഖ് തരട്ടെ. ചെറുപ്പക്കാരെ വിളിച്ച് റസൂലുള്ള ഉപദേശിച്ച ഒരു ഹദീസ് ഉണ്ട്, ശ്രദ്ധേയമാണ് ഹദീസ്. ചെറുപ്പക്കാരെ വിളിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. അല്ലാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ. ഞാൻ അടക്കമുള്ള എല്ലാ ചെറുപ്പക്കാരും ശ്രദ്ധിക്കേണ്ട ഹദീസ്, യാ മഅ്ശറ ശബാബ്, അല്ലയോ ചെറുപ്പക്കാരെ. എന്തിനാ ചെറുപ്പക്കാരെ വിളിച്ചു പറഞ്ഞത്? പ്രത്യേകമായിട്ട് അവരെന്താ വിളിക്കാൻ കാരണം? പ്രത്യേകതയുണ്ട്, പ്രത്യേകതയുണ്ട്. യാ മഅ്ശറ ശബാബ്, ആരോഗ്യമുള്ള പ്രസരിപ്പുള്ള ഉന്മേഷമുള്ള വെട്ടുന്ന മുറി രണ്ടാകുന്ന മാസം അല്ലേ, തെങ്ങ് വെട്ടിയാൽ പനമുറിയുന്ന കാലം. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. അല്ല മുഅ്മിനേ, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആസ്വാദനങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണല്ലോ യുവത്വകാലം. യുവത്വത്തിന്റെ പ്രസരിപ്പ് അല്ലാഹു നാളം ചോദ്യം ചെയ്യുന്നതിൽ പ്രത്യേകമായി അടിവരയിട്ട് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, ലാ തസൂൽ ഖദമാ അബ്ദിൻ, ഒരടിമയുടെയും കാൽപാദം അനക്കാൻ റബ്ബ് വിടൂല, ഒരടിമയുടെയും കാൽപാദം അനക്കാൻ വിടൂല. ഹത്താ യുസ്അല അൻ അർബ, നാലു കാര്യങ്ങൾ ചോദിച്ചതിന്റെ മറുപടി പറയാതെ. ഒന്ന്, അൻ ഉംറിഹി, ആയുസ്സിനെ കുറിച്ചാണ്. ഫീമ അഫ്നാ, എങ്ങനെയാണോ നിന്റെ ആയുസ്സിനെ നീ ദുരുമ്പിക്കളഞ്ഞത്, എങ്ങനെ നീ കഴിച്ചു തീർത്തു, ആയുസ്സിലടങ്ങിയിട്ടുണ്ട് യുവത്വം അല്ലേ. എന്നിട്ടും രണ്ടാമത്തെ ചോദ്യം, സ്പെഷ്യൽ ചോദ്യമാണ്, നിന്റെ യുവത്വം, ഫീമ അബ്ലാ, എങ്ങനെ നീ നുരുമ്പിക്കളഞ്ഞടോ എന്ന് അല്ലാഹു ചോദിക്കുമെന്ന് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. പ്രായമുള്ള ആളുകൾ അഥവാ യുവത്വം കഴിഞ്ഞ് മധ്യവയസ്കതയിൽ വാർദ്ധക്യത്തിലിരിക്കുന്നവർ തന്റെ യുവത്വകാലത്ത് കാണിച്ചു കൂട്ടിയ പോക്കിരിത്തരങ്ങൾക്ക് ഇന്ന് റബ്ബിനോട് തൗബ ചോദിച്ചിട്ടില്ല എങ്കിൽ, അല്ലാഹു മാപ്പ് തന്നിട്ടില്ല എങ്കിൽ, ചോദ്യത്തിന്റെ മറുപടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂല. റബ്ബ് തആല നമുക്ക് കാവലി തരട്ടെ. മുഅ്മിനീങ്ങളെ, യുവത്വം അതിപ്രധാനമാണ്. അതുകൊണ്ടാണ് മുത്തുനബി ഈ ഹദീസിൽ ചെറുപ്പക്കാരെ വിളിച്ച് ചോദിച്ചത്, യാ മഅ്ശറ ശബാബ്, ചെറുപ്പക്കാരെ, മനിസ്തതഅ മിൻകുമുൽ ബാ, മനിസ്തതഅ മിൻകുമുൽ ബാ, ഒരു പെണ്ണിനെ ചെലവ് കൊടുത്ത്, വസ്ത്രം കൊടുത്ത്, താമസം കൊടുത്ത്, ഭക്ഷണം കൊടുത്ത് അവളെ നീ നോക്കി നടക്കാൻ നിനക്ക് കഴിയുന്ന ഒരു പ്രാപ്തി നീ എത്തിക്കണം അതിന്. അങ്ങനെ നിനക്ക് കഴിഞ്ഞാൽ പിന്നെ നീ താമസിപ്പിക്കരുത്, നീ ഒരു കല്യാണം കഴിക്കണം, നീ ഒരു കല്യാണം കഴിക്കണം. പറയുന്നത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. നല്ലൊരു കുടുംബ ജീവിതം, നമ്മൾ കുടുംബത്തിൽ പറന്നവരാണ്, കുടുംബമായി പോകാനുള്ളവരാണ്. ഹബീബ് പറയുന്നു, നീ ഒരു പെണ്ണിനെ പോറ്റി വളർത്താനുള്ള താമസം കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, വസ്ത്രം കൊടുത്ത് കൊണ്ടു നടക്കാനുള്ള പ്രാപ്തി നീ എത്തിക്കണം. എത്തിയാൽ പിന്നെ താമസിപ്പിക്കരുത്. അതാവട്ടെ, മറ്റതാവട്ടെ, മറിച്ചതാവട്ടെ, ഉടനെ എന്നാണ് അതിന്റെ അർത്ഥം. ഉടനെ നീ കല്യാണം കഴിക്കണം. ഉടനെ എന്ന് പറഞ്ഞാൽ ഇന്നായി നാളെ എന്നല്ല, പെട്ടെന്ന് അതിന്റെ കാര്യം നീ തീർക്കണം. ഫല്യതസവ്വജ്, നീ കല്യാണം കഴിക്കണേ, നീ ഉടനെ കല്യാണം കഴിക്കണേ. കാരണം ശ്രദ്ധിച്ചോളൂ, ഫഇന്നഹു, കാരണം നീ കല്യാണം കഴിക്കുന്നത് അഗല്ലുലിൽ ബസർ, നിന്റെ കണ്ണിന് സൂക്ഷ്മതയാണ്, നിന്റെ കണ്ണിന് സൂക്ഷ്മതയാണ്. വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും ഇന്റർനെറ്റിന്റെയും കാലഘട്ടത്തിൽ ഇത് തിരിയാൻ താമസമില്ല. നീ കല്യാണം കഴിക്കുന്നത് അഗല്ലുലിൽ ബസർ, നിന്റെ കണ്ണിന്റെ സൂക്ഷ്മതയാണ്. വഅഹ്സനുലിൽ ഫർജ്, നിന്റെ ഗോപനീയ അവയവങ്ങൾക്ക്, ഗുഹ്യ അവയവങ്ങൾക്ക് സംരക്ഷണമാണ്, ഗുഹ്യ അവയവങ്ങൾക്ക് സംരക്ഷണമാണ്. എന്നിട്ട് ഹബീബ് രണ്ട് കാരണങ്ങൾ, കണ്ണിന്റെയും ഗുഹ്യാവയവത്തിന്റെയും കാര്യം പറഞ്ഞ് ഹബീബ് പറയുന്നു, ഫമല്ലം യസ്തത്യ, ഇനി ഒരു ചെറുപ്പക്കാരന് ഈ പ്രാപ്തി എത്തിയിട്ടില്ല, എത്തിയില്ല, അവന് കഴിവ് വന്നിട്ടില്ല എങ്കിൽ അവൻ എന്താ ചെയ്യേണ്ടത്? വ്യഭിചരിക്കാനല്ലോ പറയുന്നത്. അവൻ ഫഅലൈഹി ബിസ്സോ, അവൻ നോമ്പ് അനുഷ്ഠിച്ചു കൊള്ളട്ടെ, അവൻ നോമ്പ് അനുഷ്ഠിച്ചു കൊള്ളട്ടെ.
നോമ്പ് മനുഷ്യനെ വികാരങ്ങളിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുപോകും. ശരീരത്തെ പട്ടിണി കിടുമ്പോൾ ആദ്യത്തെ ആവശ്യം ഭക്ഷണമാകും. ആഗ്രഹങ്ങളിൽ നിന്ന്, ഉപവാസത്തിൽ നിന്ന് പടച്ചവത്തിലേക്ക് കൽബ് കൊടുക്കാനും കൂടുതൽ തക്കുവ വരാനും നോമ്പിന്റെ സമയം കാരണമാണ്. ഭക്ഷണത്തിന്റെ ആധിക്യവും കൂടുതൽ വെട്ടിവിഴുങ്ങുന്നതുമാണ് വികാരങ്ങളിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നത്. മുത്തുനബി ഖിയാമത്തിന്റെ അടയാളങ്ങളിൽ പറഞ്ഞെടുത്ത് അന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിചാരങ്ങളിൽ ഒന്ന് അൽബത്തുനു വയറാണ്, രണ്ട് വൽ ഫർജു അവന്റെ ഗുഹ്യാവയവമാണ്. മലബാറിന്റെ മുക്കുമൂലകളിൽ ഉയർന്നു പൊന്തിയിരിക്കുന്ന ഹോട്ടലുകളും കഫേകളും റെസ്റ്റോറന്റുകളും നോക്കിക്കഴിഞ്ഞാൽ പാതിരാത്രി കഴിഞ്ഞാലും തിന്നു മുടിക്കാനായി നടക്കുന്ന നമ്മളെ കാണാമല്ലോ. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. തിന്നു തീർക്കുന്നു, അതിനപ്പുറം മറ്റൊരു വികാരത്തിലേക്കും കടന്നുപോകുന്നു. അല്ലാഹു കാവല് തരട്ടെ. അപ്പോഴാണ് മുത്തുനബി പറഞ്ഞത്, നിനക്ക് തോന്നലുണ്ട്, നിനക്ക് വികാരമുണ്ട്, പക്ഷേ നീ വ്യഭിചരിച്ചാൽ ഇരട്ടി ശിക്ഷയുള്ള വ്യഭിചാരം എന്ന് പറയുന്നത് ഇരട്ടി ശിക്ഷയുള്ള ബാധകമാണ്, ഇരട്ടി ശിക്ഷയാണ്. അതുകൊണ്ട് ഫഅലൈഹി ബിസ്സൗം, നോമ്പ് അനുഷ്ഠിച്ചു കൊള്ളട്ടെ. എന്തേ നോമ്പ്? ഫഇന്നഹു ലഹു വിജാ, നോമ്പവനെ എല്ലാ നിലക്കും പരിപ്രതി പരിവാജമായൊരു ചിന്തയുണ്ടാക്കും. അവനൊരു എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കാനുള്ള ബോധമുണ്ടാകും. ശാരീരികമായ മാറ്റം തന്നെ നോമ്പവനിൽ ഉണ്ടാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ െ ഈ ഹദീസ് ഓർക്കുമ്പോ, ഈ ഹദീസ് പഠിക്കാൻ കഴിയുമ്പോ നോമ്പിനെ കുറിച്ച്, റമദാനിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനുഷ്യനെ തെറ്റുകളിൽ നിന്ന് തടഞ്ഞു നിർത്താൻ, അല്ലാഹുവിനെ കൂടുതൽ ഭയപ്പെടാൻ, അല്ലാഹുവിനെ കൂടുതൽ ഭയപ്പെട്ട് ജീവിക്കാൻ പുണ്യ റമദാൻ നമുക്കൊരുപാട് സഹായം ചെയ്യും. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതിനേക്ക് വേണ്ടി മാനസികമായി ഒരുങ്ങാൻ റബ്ബ് തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സത്യവിശ്വാസികളുടെ ജീവിതം എത്ര മനോഹരമാക്കുന്നതിൽ റമദാനിന് വലിയ പങ്കുണ്ട്, നോമ്പിന് വലിയ പങ്കുണ്ട്. ആ പങ്ക് നമ്മളായിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അല്ലാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ. അതാണ് ഹബീബിന്റെ ഹദീസിലൂടെ നമുക്ക് വളരെ ശക്തമായി മനസ്സിലാക്കാനുള്ളത്. നോമ്പ് ഒരു പരിചയമാണ്, നോമ്പ് നിങ്ങൾക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കി തരും, നോമ്പിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ശക്തി ഉണ്ടാക്കി തരും. സൂമു തസിഹു, നോമ്പിലൂടെ നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകും, മാനസികാരോഗ്യം നിനക്ക് ശരിയായ രൂപത്തിൽ ഉണ്ടാകും. അത് സത്യവിശ്വാസി ജീവിതത്തിലൂടെ നേടിയെടുക്കുന്നതാണ്. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതാണ് കുതിബ അലൈക്കുമസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യഥാർത്ഥ രൂപത്തിൽ റബ്ബിനെ കാണുന്ന അടിമക്ക് നോമ്പിങ്ങനെ ശരിയായ രൂപത്തിൽ അവന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കും. മുത്തുനബി പറയുന്നുണ്ട് ഖുദ്സിയായ ഹദീസിലൂടെ, എല്ലാ അമലുകളും മനുഷ്യൻ ചെയ്യുന്ന എല്ലാ അമലുകളും അതിന്റെ എത്രയും വലിയ നേട്ടം അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്നുണ്ട്. നോമ്പൊഴികെ എല്ലാ അമലുകളും ഒരുപക്ഷെ മറ്റുള്ളവർ കാണും. നോമ്പൊഴികെ, നോമ്പിനൊരു പ്രത്യേകതയുണ്ട്, ഭക്ഷണം കഴിക്കാതെ നടക്കുന്നവനാണെന്ന് നമുക്ക് ഭാവിക്കാനേ പറ്റൂ, ഉറപ്പിക്കാൻ പറ്റൂല. മനുഷ്യൻ ഇന്ന് നോമ്പുണ്ട് എന്ന് നോമ്പുള്ള സമയത്ത് പോലും വിചാരിക്കാനേ പറ്റൂ, ഉറപ്പിക്കാൻ പറ്റൂല. എന്തേ അത്? റബ്ബിനു മാത്രം, അടിമയും റബ്ബും തമ്മിലുള്ള ശരിയായ അറിവാണത്. അടിമയുമായിട്ട് റബ്ബിനുള്ള ശരിയായ നിലക്കുള്ള ഒരു ബന്ധമാണത്. നോമ്പ് എനിക്കുള്ളതാണെന്ന് റബ്ബ് തആല പറഞ്ഞിട്ടുണ്ട്. എന്നെ ശരിയായി അറിയുന്നവനെ യഥാർത്ഥ നോമ്പിലൂടെ ജീവിക്കാൻ പറ്റൂ.
ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നതെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. മുഅ്മിനീങ്ങളെ, ഞാൻ അതിന് പ്രതിഫലം തരും. ശരിയായ നോമ്പാണെങ്കിൽ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ അതിന് പ്രതിഫലം തരുക എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നുണ്ട്, യഥാർത്ഥ നോമ്പിന്റെ പ്രതിഫലം അല്ലാഹുവിനെ കണ്ടുമുട്ടലാണ്. ഞാനതിന് പ്രതിഫലം തരും. മറ്റുള്ളതിനൊക്കെ കൂലിയുണ്ട്, മറ്റുള്ളതൊക്കെ അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ നോമ്പിന്റെ പ്രത്യേകത റബ്ബിനെ കണ്ടുമുട്ടലാണ്. എന്തേ അടിമയും ഉടമയും തമ്മിലുള്ള രഹസ്യമായ ബന്ധമാണ് നോമ്പെന്ന് പറയുന്നത്. ആളുകൾ കാണുകെ മറ്റൊരുപാട് അമൽ ചെയ്യാമെങ്കിൽ സകാത്ത് കൊടുക്കുന്നത് കിട്ടുന്നവനെങ്കിലും അറിയും, ഹജ്ജിന് പോകുന്നത് നാട്ടുകാരറിയും വീട്ടുകാരും അറിയും, നിസ്കരിക്കുന്നതും ആളുകൾ കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ നോമ്പ് ഭാവിച്ചിങ്ങനെ നടക്കാനേ അറിയൂ, അത് മുറിഞ്ഞിട്ടുണ്ടോ ശരിയായ നോമ്പാണോ റബ്ബിനു മാത്രമേ അറിയൂ. അതാണ് അതെനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം തരുന്നത്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അല്ലാഹു ശരിയായ നോമ്പിന്റെ മർമ്മത്തിലേക്ക് എത്താൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, നോമ്പിന്റെ പ്രതിഫലം ഞാനാണ്, എന്നെ കണ്ടുമുട്ടലാണ്. എന്തേ ഈ മാറ്റമുണ്ടായത്? ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അല്ലാഹുവിനെ കണ്ട് ഇബാദത്ത് ചെയ്തു. ആ ഹദീസ് നമുക്ക് പഠിക്കാം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന്റെ 80 ദിവസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇമാം നബവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റിയാദുസ് സ്വാലിഹീനിൽ ഈ ഹദീസ് തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. بينما نحن جلوس عند النبي صلى الله عليه وسلم മുത്തറസൂലിന്റെ അടുത്ത് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന സമയത്ത് ഇത് തലാലൈനാ റജുൽ, ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു വന്നു. ഞങ്ങളുടെ സദസ്സിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നു. ചെറുപ്പക്കാരന് പ്രത്യേകതയുണ്ട്, ഷദീദു ബയാമി ഫിയാബ്, തൂവെള്ള വസ്ത്രധാരി. ആ മനുഷ്യന്റെ മുടി കറുകറുത്ത മുടിയാണ്. ജപ്പളാമ്പേ കടിച്ചതെല്ലാം അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. കറുകറുത്ത മുടിയുള്ള വെളുവെളുത്ത വസ്ത്രധാരിയായ ഒരു ചെറുപ്പക്കാരൻ. ഞങ്ങളിങ്ങനെ നോക്കി നോക്കുമ്പോ ഈ നാട്ടുകാരനല്ല, പുറം നാട്ടിൽ നിന്ന് വന്നതാണോ? പുറം നാട്ടിൽ നിന്ന് വന്നതാണെങ്കിൽ എന്തായാലും ശരീരത്തിൽ വസ്ത്രത്തിൽ ചുളിവ് വന്നിട്ടോ മറ്റോ ഒക്കെ ആയി യാത്രയുടെ ക്ഷീണമുണ്ടാകും. ലാ യുറാ മിൻഹു അസറു സഫർ, യാത്രയുടെ ക്ഷീണമൊന്നുമില്ല. ഞങ്ങളാകെ അത്ഭുതപ്പെട്ടപ്പോ കടന്നു വന്നിട്ട് നേരെ നടക്കുന്നു ഇലാ ഹദറത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ തിരുദൂതരുടെ അടുത്തേക്ക് കടന്നു വന്നു. ഫഅസ്നദ റുക്ബതഹു ഇലാ റുക്ബതൈഹി, അവിടത്തോട് മുട്ടോട് മുട്ട് ചേർത്ത് ചേർന്നിരുന്നു. അഭിമുഖമായി സംഭാഷണം നടത്തുന്ന ശൈലിയിൽ ഇരുന്നപ്പോ ഞങ്ങളുടെ ആകാംക്ഷ കൂടി, ജിജ്ഞാസ കൂടി. ഞങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുമ്പോ അയാൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ തിരുദൂതരെ, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാം എന്തെന്ന് പറഞ്ഞു തരൂ നബിയേ, ഇസ്ലാം എന്തെന്ന് പറഞ്ഞു തരൂ നബിയേ. ഞങ്ങളിങ്ങനെ സാഗൂതം ശ്രദ്ധിച്ചിരിക്കുമ്പോ ഹബീബിന്റെ മറുപടി വന്നു, അൽ ഇസ്ലാമു അന്തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദ റസൂലുള്ളാ വ ഇഖാമത്തുസ്സലാ വ ഈതാഉസ്സകാ വ സൗമു റമളാൻ വ ഹജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല. ഇസ്ലാം കാര്യങ്ങൾ 5, ഷഹാദത്തു കലിമ, നിസ്കാരം നിലനിർത്തൽ, സകാത്ത് കൊടുക്കൽ, റമളാനിലെ നോമ്പ്, പരിശുദ്ധമായ ഹജ്ജ്. ഈ മറുപടി ഹബീബ് ഇങ്ങനെ പറഞ്ഞപ്പോ ചോദിച്ച മനുഷ്യൻ വീണ്ടിരിച്ചു പറഞ്ഞു, സദഖ്താ, പറഞ്ഞത് ശരിയാണ് ട്ടോ. ഞങ്ങൾ ആകെ അത്ഭുതപ്പെട്ടു പോയി. ചോദിച്ചാളിന് ശരി എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. അടുത്ത ചോദ്യത്തിന് കാത്തിരിക്കുമ്പോ വീണ്ടും ആ മനുഷ്യൻ ചോദിച്ചു, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ തിരുദൂതരെ,
അഖ്ബിർനി അനിൽ അനിൽ ഈമാൻ ഈമാൻ എന്തെന്ന് പറഞ്ഞു തരൂ നബിയേ. ഇസ്ലാം പറഞ്ഞു കൊടുത്തു ഈമാൻ എന്തെന്ന് പറഞ്ഞു തരൂ നബിയേ. ഹബീബിന്റെ മറുപടി ഞങ്ങൾ കേട്ടു, ഞങ്ങൾക്കറിയുന്ന മറുപടി അന്തുമിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽയൗമിൽ ആഖിർ വൽഖദർ ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. അല്ലാഹുവിലുള്ള വിശ്വാസം, അല്ലാഹുവിന്റെ മലായിക്കത്തിലുള്ള വിശ്വാസം, അല്ലാഹുവിന്റെ കിതാബിലുള്ള വിശ്വാസം, അംബിയാ മുർസലീങ്ങളിലുള്ള വിശ്വാസം, അന്ത്യദാളിനെ കുറിച്ചുള്ള വിശ്വാസം, ഖൈറായാലും ഷർറായാലും ഖദർ ഖളായിലുള്ള വിശ്വാസം, ആറും പറഞ്ഞപ്പോഴും നേരത്തെ പറഞ്ഞ മറുപടി സ്വദഖത ശരിയാണ് ട്ടാ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾ വീണ്ടും അത്ഭുതപ്പെട്ടു പോയി. പക്ഷേ കാതോർക്കുന്നുണ്ടായിരുന്നു ഇനി ചോദ്യം എന്തായിരിക്കും. ഈമാനുള്ളവരോട് ഇസ്ലാമുള്ളവരോട് ഇനിയത്തെ ചോദ്യം അതിപ്രധാനമാണ്. ആ ഹദീഫിന്റെ ബാക്കി പറയട്ടെ. പിന്നെ റസൂലിനോട് ആ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ തിരുദൂതരെ, അഖ്ബിർനി അനിൽ ഇഹ്സാൻ. ഇസ്ലാം ഈമാൻ അൽ ഇഹ്സാൻ, അഖ്ബിർനി അനിൽ ഇഹ്സാൻ. ഇഹ്സാൻ എന്തെന്ന് പറഞ്ഞു തരൂ നബിയേ. ഇഹ്സാൻ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ, സൂറത്തുർ റഹ്മാനിൽ. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇഹ്സാനിന്റെ അർത്ഥം അൽ ഇഖ്ലാസു, ആത്മാർത്ഥത, നിഷ്കളങ്കമായ യഥാർത്ഥ രൂപത്തിലുള്ള ഇബാദത്ത്. എന്താണ് നബിയെ ഇഹ്സാൻ? ഇത് മൂന്നാമത്തെ ചോദ്യം അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാമുള്ളവർക്ക് ഈമാനുള്ളവർക്ക് ഇഹ്സാൻ അതിന്റെ കണക്റ്റിംഗ് പോയിന്റ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നോമ്പിനെ കുറിച്ച് പറയുന്ന ആയത്തിൽ ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ അല്ലാഹനെ ഭയപ്പെടുന്നവരാവാനെന്ന് പറഞ്ഞിടത്ത് ഇഹ്സാനാണ് മുഅ്മിനെ ഉദ്ദേശം. ലഅല്ലകും തത്തഖൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇഹ്സാനുള്ളവരാവാൻ വേണ്ടി. അല്ലാഹു നമുക്കത് തരട്ടെ, നമ്മളെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. അല്ലാത്ത പക്ഷം വയറിന്റെ പട്ടിണി മാത്രമായി തീരും. വയറിന് പട്ടിണിക്കിടൽ കിടൽ അല്ലേ. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ടല്ലോ, മല്ലം യദ, ആരാണോ നോമ്പനുഷ്ഠിച്ച് കളവ് പറഞ്ഞത് നിർത്തിയിട്ടില്ലെങ്കിൽ, തെറ്റു ചെയ്യുന്നത് നിർത്തിയിട്ടില്ലെങ്കിൽ, ഹറാമിലേക്ക് നോക്കുന്നത്, ഹറാം ചിന്തിക്കുന്നത്, ഹറാമിലൂടെ നടന്നു പോകുന്നത് ഇതൊന്നും മാറ്റിവെക്കാൻ അവന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അല്ലാഹുവിനവന്റെ നോമ്പിലേക്ക് ആവശ്യമില്ലല്ലോ. അവന്റെ നോമ്പ് പട്ടിണിയായി മാറി. നോമ്പ് പട്ടിണിയാക്കരുത്. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ, നോമ്പ് ഇഹ്സാനാവണം, റമദാൻ ഇഹ്സാനിന്റെ മാസമാവണം. എന്തേ ഇസ്ലാം പറഞ്ഞിട്ട് ശരിയാണെന്ന് പറഞ്ഞിട്ട്, ഈമാനിനെ ചോദിച്ചിട്ട് ശരിയാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു ചോദ്യം, അൽ ഇഹ്സാൻ എന്താണ് നബിയെ ആത്മാർത്ഥത? എന്താണു നബിയേ? ഹബീബിന്റെ മറുപടി പ്രശസ്തമാണ്. എന്റെ മുസ്ലിമീങ്ങളെ, എന്റെ മുഅ്മിനീങ്ങളെ, ഞാനൊരു മുസ്ലിമാണെന്ന് അഭിമാനിക്കുന്നവരെ, ഞാനൊരു മുഅ്മിനാണെന്ന് അഭിമാനിക്കുന്നവരെ, നമുക്ക് മുഹ്സിനാവാൻ പറ്റണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്റാഇന്റെ തൊട്ടുമുമ്പുള്ള സൂറത്തിന്റെ അവസാനത്തെ ആയത്ത്, സൂറത്തുൽ ഇസ്റാഇന്റെ തൊട്ടുമുമ്പുള്ള സൂറത്തിന്റെ അവസാനത്തെ ആയത്ത് എന്ന് പറഞ്ഞാൽ ഇസ്റാ സൂറത്തിന്റെ തൊട്ടുമുമ്പുള്ള ആയത്ത്, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീനഹും മുഹ്സിനൂൻ. സൂറത്തുൽ ഇസ്റാഇന്റെ ഒന്നാമത്തെ സൂക്തം എന്താ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സുബ്ഹാനല്ലദീ അസ്രാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. അല്ലാഹുവിനെ കാണാൻ പോയ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമത്തിന്റെ ഘട്ടത്തിൽ നിന്ന് അല്ലാഹുവിന്റെ അടുത്തേക്ക് യാത്രയാക്കിയ റബ്ബു തആലയെ കുറിച്ച് പറയുന്ന സുബ്ഹാനല്ലദീ അസ്രാ ബിഅബ്ദിഹി.
തന്റെ അടിമയെ കൊണ്ട് ശ്രദ്ധേയമാകും. അതാണ് തന്റെ അടിമയെ കൊണ്ട് ഹബീബിനെ കുറിച്ച് അവിടെ പറഞ്ഞത്, അടിമയെ കൊണ്ടെന്നാ പറഞ്ഞത്. മിഅ്റാജ് കഴിഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ല. തന്റെ അടിമയെ കൊണ്ട് എന്തൊക്കെ അവിടെ പറയാമായിരുന്നു, ബിറസൂലിഹി പറയാമായിരുന്നു, ബിഹബീബിഹി പറയാമായിരുന്നു, ബിനബീഹി പറയാമായിരുന്നു. പറഞ്ഞതെന്താ, ബിഅബ്ദിഹി അവന്റെ അടിമയെ കൊണ്ട്. ആരാണ് അടിമ? അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു. ആ അടിമയെ കുറിച്ച് പഠിക്കാൻ കഴിയുമ്പോ അടിമയാകുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റും മുഅ്മിനീങ്ങളെ. ഈ അടിമയുടെ സന്തോഷമാണ് പരിശുദ്ധ റമദാൻ. മുഅ്മിനെ, ആ ആയത്തിലേക്ക് എത്തുന്നതിന്റെ തൊട്ട് മുമ്പ് അവസാനം പറഞ്ഞ ആയത്ത് ഇന്നല്ലാഹ്, തീർച്ചയായും റബ്ബു തആല കൂടെയാണ്, കൂടെയാണ്. അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഭാഗമാണ്, തീർച്ചയായും റബ്ബു തആല മഅല്ലദീന തഖൂ, അല്ലാഹുവിനെ സൂക്ഷിച്ചവരുടെ കൂടെയാണ്, റബ്ബിന്റെ ദോഷബാധയെ ഭയപ്പെട്ടവർക്ക് കൂടെയാണ്. പിന്നെ വല്ലദീനഹും മുഹ്സിനൂൻ, ഇഹ്സാനുള്ളവർക്ക് കൂടെയാണ്. നോമ്പ് ലഅല്ലകും തത്തഖൂൻ, അല്ലാഹനെ ഭയപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാഹു ആണെങ്കിലോ അവരുടെ കൂടെയാണ്. നമുക്ക് ആ ബോധം യഥാർത്ഥ നിലക്ക് നൽകട്ടെ. അല്ലാഹു നമ്മുടെ കൂടെയുണ്ടെന്ന് അറിയാൻ കഴിയുമ്പോ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കിട്ടുകയാണ്. മുഅ്മിനെ, എന്റെ റബ്ബിന്റെ കൂടെയുണ്ട്. റാത്തീബിൽ നമ്മൾ ചൊല്ലുന്നൊരു ദിക്റുണ്ടല്ലോ, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ, അല്ലാഹു നാളിരി. എന്റെ റബ്ബിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ഞാൻ എന്റെ റബ്ബിന്റെ നോട്ടത്തിന്റെ മുന്നിലാണ്. ഏതു പാതാളത്തിൽ ഒളിച്ചാലും എന്റെ റബ്ബിന്റെ മുന്നിലാണല്ലോ ഞാൻ. അല്ലാഹു ഹാളിരി, ഞാൻ ഒറ്റക്കാണെങ്കിലും എന്റെ റബ്ബിന്റെ സാന്നിധ്യത്തിലാണ് ഞാൻ ഉള്ളത്. അല്ലാഹു ഷാഹിദി, എന്റെ റബ്ബ് എന്റെ പ്രവർത്തനങ്ങളുടെ സാക്ഷിയാണ്. അല്ലാഹു മഈ, എന്റെ റബ്ബിന്റെ കൂടെയുണ്ട്. ഇതറിയാൻ, ഇത് പഠിക്കാൻ, ഈ ബോധത്തിലേക്ക് ഒരു വിശ്വാസിയെ എത്തിച്ചേർക്കാൻ പരിശുദ്ധ റമദാൻ അവനെ സഹായിക്കും. എന്റെ ഈ നോമ്പ് ഞാനും എന്റെ റബ്ബും തമ്മിലുള്ള രഹസ്യബന്ധമാണ്. ആളുകൾക്ക് എന്നെ നോമ്പുകാരനാണെന്ന് വിചാരിക്കാനേ പറ്റൂ അല്ലേ? അതുകൊണ്ടല്ലേ തിങ്കളാഴ്ച ഒരു സൽക്കാരം വെച്ചു, എല്ലാവരെയും വിളിച്ചു, ഒരാൾ മാത്രം അവിടെ തന്നെ ഇരുന്നു. അപ്പൊ ചോദിക്കുകയാണ്, എന്തെങ്കിലും വരാത്തത്? നിങ്ങൾക്ക് നമ്മളെ നമ്മുടെ ഭക്ഷണത്തിനോട് എന്താ ഒരു അതൃപ്തി? അതൊന്നുമില്ല, എന്തേത് ചോദിക്കേണ്ടി വന്നു, എന്തേത് ചോദിക്കേണ്ടി വന്നു. അവന്റെ നോമ്പിനെ കുറിച്ച് വിളിച്ച ആതിഥേയന് അറിയാത്തത് കൊണ്ടല്ലേ? നേരെ മറിച്ച് അയാൾ നിസ്കരിക്കുകയാണെങ്കിൽ അതിഥിയെ മനസ്സിലാക്കും, ആതിഥേയൻ മനസ്സിലാക്കും അയാൾ നിസ്കാരക്കാരനാണെന്ന്. നോമ്പറിയാൻ പറ്റൂല, അറിയാൻ പറ്റൂല. പറഞ്ഞാലും ആ പറഞ്ഞത് വിശ്വസിക്കാനേ പറ്റൂ. ഇയാളുടെ ഭക്ഷണത്തിനോട് ഇയാൾക്ക് നല്ല ഉറപ്പാണ്, എന്നാലും വിളിച്ച നിലക്ക് അവിടെ വന്നിരുന്നു പറഞ്ഞൊഴിവാകാൻ വേണ്ടി, നോമ്പുണ്ട് എന്ന് പറയാം എന്ന് പറഞ്ഞൊരു കള്ളങ്ങണ പറഞ്ഞാൽ ആതിഥേയൻ എന്താ വിചാരിക്കും? നോമ്പുണ്ട്, അതുകൊണ്ടാണ് വരാത്തത്. സത്യത്തിൽ അയാൾ കള്ളം പറഞ്ഞതാണ്. നോക്കു മുഅ്മിനെ, പറഞ്ഞാൽ പോലും നമുക്ക് വിശ്വസിക്കാനേ പറ്റൂ. റബ്ബിനെ അറിയോ നോമ്പുണ്ടോ ഇല്ലയോ എന്ന്. അതാണ് അടിമയും ഉടമയും തമ്മിലുള്ള രഹസ്യ ബന്ധമാണ് നോമ്പ്. അതുകൊണ്ടാണ് ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞത്, വഅന അജ്സീ ബിഹി, ഞാനാണ് അതിന്റെ പ്രതിഫലം തരുന്നത്. നിസ്കാരത്തിന് റബ്ബാണ് പ്രതിഫലം തരേണ്ടത്, സകാത്തിന് റബ്ബാണ് പ്രതിഫലം തരേണ്ടത്, ഹജ്ജിനും റബ്ബാണ് പ്രതിഫലം തരേണ്ടത്. എന്തു സൽക്കർമ്മം ചെയ്താൽ റബ്ബാണ് പ്രതിഫലം തരേണ്ടത്. പക്ഷേ നോമ്പിന്റെ സ്പെഷ്യൽ കേസ് റബ്ബ് എടുത്തു പറഞ്ഞു, ഞാനാണ് അതിന്റെ പ്രതിഫലം തരുന്നത്. എന്തെന്നറിയോ? ഞാൻ തന്നെയാണ് അതിന്റെ പ്രതിഫലം, ഞാൻ തന്നെയാണ് അതിന്റെ പ്രതിഫലം.
സ്വർഗം കിട്ടിയാലും സ്വർഗം കിട്ടിയാലും സ്വർഗക്കാരിലേക്ക് എത്തുന്ന വാതിലുകളുണ്ട്. നോമ്പുകാരന്റെ വാതിൽ റയ്യാൻ എന്ന വാതിലാണല്ലോ. ആ വാതിലൂടെ കടന്ന നോമ്പുകാരന് അല്ലാഹു കൊടുക്കുന്ന സന്തോഷം എന്തെന്നറിയോ? റബ്ബിനെ കണ്ടുമുട്ടലാണ്. മുഅ്മിനേ, സ്വർഗത്തിനേക്കാളും ചാരുതയാണ്, സ്വർഗത്തിനേക്കാളും മനോഹരമാണ് അല്ലാഹുവിനെ കണ്ടുമുട്ടൽ. സ്വർഗത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ ആനന്ദം അനുഭവിക്കുന്നത് രാവിലെയും വൈകുന്നേരവും 14-ാം രാവിലെ പരിപൂർണ ചന്ദ്രനെ കാണുന്നത് പോലെ റബ്ബിനെ കാണാൻ പറ്റലാണ്. സ്വർഗത്തിന്റെ സന്തോഷം അതാണെങ്കിൽ നോമ്പിന്റെ പ്രതിഫലം ഞാനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മുഅ്മിനെ, നമ്മുടെ നോമ്പ് നോമ്പായിട്ടില്ലെങ്കിൽ, നമ്മുടെ റമദാൻ റമദാനിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. റമദാൻ വാക്ക് സൂചിക്കുന്നത് പോലെ സൂചിപ്പിക്കുന്നത് പോലെ കുത്തിയൊഴുകുന്ന മഴയാണ്. മഴയിൽ ശക്തമായ മഴയും അല്ലാഹു നമുക്ക് മഴ നൽകുമാറാവട്ടെ. പടച്ചറബ് നമുക്ക് ബർക്കത്ത് ചെയ്തു തരുമാറാവട്ടെ. എന്നാൽ ഈ കുത്തിയൊഴുകുന്ന മഴയെ സൂചിപ്പിക്കുന്ന റമദാൻ എന്ന വാക്കിൽ മനുഷ്യന്റെ തെറ്റുകളൊക്കെ കുത്തിയൊലിച്ചു പോകുകയാണ്. കരിച്ചു കളയുക എന്നർത്ഥമുണ്ട്. ദോഷങ്ങൾ കരിച്ചു കളയുന്നു റമദാൻ. അതാണ് റമദാൻ, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദല്ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഷഹ്റു റമദാൻ എന്ന് പറയുമ്പോഴേക്ക് പരിശുദ്ധ ഖുർആനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. യഥാർത്ഥ മുത്തഖീങ്ങളിലേക്ക് ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇഹ്സാനിനെ ചോദിച്ചു. ഇഹ്സാൻ തഖ്വയുടെ ഒന്ന് കാരിയസ് പോസ്റ്റ് ആണ്. മുഅ്മിനെ, തഖ്വയുള്ളവന് ജീവിതത്തിൽ കിട്ടുന്ന ഭാഗ്യമാണ് ഇഹ്സാൻ. നമ്മൾ മുസ്ലിമീങ്ങളാണെങ്കിൽ, നമ്മൾ മുഅ്മിനീങ്ങളാണെങ്കിൽ ഇഹ്സാൻ കൂടി ഒന്ന് ശരിയായ നിലക്ക് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. എന്താണ് ഹബീബതിന്റെ നിർവചനം പഠിപ്പിച്ചു കൊടുത്തു. അത്രമാത്രം നീ അല്ലാഹുവിന്റെ ഇബാദത്ത് ചെയ്യണം. എങ്ങനെ? നീ നിന്റെ റബ്ബിനെ കാണുന്നത് പോലെ, അല്ലാഹുവിനെ കാണുന്നത് പോലെ നീ ഇബാദത്ത് ചെയ്തോ. ഇല്ലം തക്കുന്ന തറാഹു, നീ ഒരു പക്ഷേ വാദിച്ചിരിക്കാം കാണുന്നല്ലോ റബ്ബിനെ, റബ്ബിന്റെ ദാത്ത് കാണുന്നില്ലല്ലോ. അതെങ്ങനെ കാണും? നിന്നെ പടച്ച റബ്ബിനെ നിന്റെ കൊച്ചുകണ്ണുകൊണ്ട് ഇവിടെ തന്നെ കാണണമെന്ന് നീ വാശി പിടിക്കല്ല. അല്ലാഹുവിന്റെ ആയാത്തുകളെ നിനക്ക് കാണാമല്ലോ. സൂര്യനെ, ചന്ദ്രനെ, അനന്തകോടി നക്ഷത്രങ്ങൾ, നീ അധിവസിക്കുന്ന ഭൂമിയെ, നിന്റെ ശരീരത്തെ തന്നെയും അല്ലാഹുവിന്റെ ദൃഷ്ടാന്തമാണല്ലോ. റബ്ബുണ്ട് എന്ന് അറിയിക്കുന്നതാണല്ലോ. അതുകൊണ്ട് റബ്ബിന്റെ ദാത്തിനെ നീ കാണുന്നില്ലെങ്കിലും ഒരു കാര്യം നീ മനസ്സിലാക്കിയിട്ടില്ലേ? നിന്നെ കാണുന്നുണ്ട് അല്ലാഹു, എന്നെയും നിന്നെയും കാണുന്നു എന്ന ബോധത്തോടെ ഇബാദത്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കലാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഹ്സാനിന്റെ മറുപടി കൊടുത്തത്. ഇഹ്സാൻ എന്നാൽ റബ്ബിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യലാണ്, അതാണ് ഇഹ്സാൻ. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതാണ് നമ്മുടെ ജീവിതത്തിൽ ശരിയായ നിലക്ക് കൊണ്ടുപോകേണ്ടതും അല്ലേ? നമ്മളിങ്ങനെ പെട്രോൾ പമ്പിൽ ഇങ്ങനെ പോയി, അതിരാത്രി സമയം തുറന്നു കിടക്കുന്ന പെട്രോൾ പമ്പിൽ എണ്ണയടിക്കാൻ വേണ്ടി ഓർഡറാക്കിയ സമയത്ത് പെട്രോൾ അടിച്ചതിന്റെ ശേഷം പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് പെട്രോൾ അടിക്കുന്ന ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ പണമടങ്ങിയ ബാഗ് നിൽക്കുന്നത് കണ്ടത്. അറിയാതെയൊന്ന് വലിച്ചിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി പോകാൻ ഒന്ന് മനസ്സിൽ തോന്നിയപ്പോഴേക്ക് അവിടുത്തെ പില്ലറിൽ സ്റ്റിക്കർ ഒട്ടിച്ചത് കണ്ണിൽ പെട്ടു. നിങ്ങൾ നിരീക്ഷണത്തിലാണ്. ദ ഏരിയ ഈസ് ഇൻ ദ സർവേലൻസ് ഓഫ് CCTV. നിങ്ങൾ നിരീക്ഷണത്തിലാണ്. പൂതി മനസ്സിൽ വെച്ച് 500 രൂപ കൃത്യമായി കൊടുത്ത് ശരിയിട്ടാ എന്ന് പറഞ്ഞിട്ട് പോകൂലേ? എന്തേ
എന്നെ ആരോ കാണുന്നുണ്ട്. എടുത്തു കണ്ടൊരു രസകരമായ വീഡിയോ ക്ലിപ്പ് അതാണ് അല്ലേ. കുമ്പിട്ട് എന്തോ ഒരു പണിയെടുക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്തേക്ക് വേറെ ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു വന്നു. അയാൾ അറിയാതെ അയാളുടെ പോക്കറ്റിലേക്ക് കൈ അങ്ങ് പോയി. എന്നിട്ടോ പോക്കറ്റിൽ നിന്ന് പൾസ് എടുത്തു. അയാൾ അറിയാതെ ഈ ചെറുപ്പക്കാരൻ പോക്കറ്റിലേക്ക് അങ്ങ് വെച്ചു. നാലുപാടും ഇങ്ങനെ നോക്കി ആരെങ്കിലും കാണുന്നുണ്ടോ? നോക്കുമ്പോഴാണ് പെട്ടെന്ന് ക്യാമറ കണ്ണിൽ വിട്ടത്. കുമ്പിട്ട് നിൽക്കുന്ന ചെറുപ്പക്കാരൻ പേഴ്സ് എടുത്തത് കണ്ടിട്ടില്ല, ക്യാമറ കണ്ടു. പിന്നെ ഇയാൾ ചെയ്ത പണി എന്താണെന്നറിയോ? അറിയാം, നാളെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാലോ, ആദ്യം തന്നെ ക്യാമറക്ക് ഒരു മാപ്പ് അല്ലേ, പുതിയ ദൈവമാണ് ക്യാമറ. ക്യാമറക്ക് ഒരു മാപ്പ് കൊടുത്തിട്ട് അയാൾ മോഷ്ടിച്ച പേഴ്സ് അയാളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു, നേരത്തങ്ങ് ഇട്ടു. എന്നിട്ട് കുമ്പിട്ടിക്കണ മനുഷ്യനെ പതുക്കെ ഇങ്ങനെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, സുഹൃത്തെ നിങ്ങളുടെ പേഴ്സ് വീണിട്ടുണ്ട്, താങ്ക്സ് ട്ടോ എന്ന് പറഞ്ഞ് അയാൾ പേഴ്സ് എടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടു. ഈ മോഷ്ടിച്ച മനുഷ്യൻ തിരിച്ചു പോകുമ്പോ വീണ്ടും ക്യാമറയെ നോക്കി ഒന്നുകൂടി കൈകൂപ്പി പതുക്കെ അങ്ങ് നടന്നുപോയി. മുഅ്മിനേ, താൻ നിരീക്ഷിക്കപ്പെട്ടു, തന്റെ പ്രവർത്തനം റെക്കോർഡ് ചെയ്യപ്പെട്ടു എന്നറിഞ്ഞപ്പോ ക്യാമറയോട് മാപ്പ് പറയാൻ ആധുനിക മനുഷ്യന് സാധിച്ചിട്ടുണ്ടെങ്കിൽ കടക്കണ്ണിന്റെ കട്ടുനോട്ടം അറിയുന്ന റബ്ബ്, ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ചതറിയുന്ന റബ്ബ്, ആ റബ്ബിനോടല്ലേ നീ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതെന്ന് പഠിപ്പിച്ച പരിശുദ്ധ ഖുർആൻ അതല്ലേ. നീ നിന്റെ രക്ഷിതാവിനെ കണ്ടിട്ട് റബ്ബ് നിന്നെ കാണുന്നു എന്നതുപോലെ നീ ഇബാദത്ത് ചെയ്യണം. നിനക്ക് അവനെ കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്, അവൻ നിന്നെ കാണുന്നുണ്ട്. ഈ ഒരു ബോധം, അതാണ് തഖ്വ, ഇതാണ് ഇഹ്സാൻ. തീർച്ചയായും റബ്ബ് തആല അല്ലദീന തഖൂ, അല്ലാഹനെ സൂക്ഷിച്ചവരുടെ കൂടെയാണ്. വല്ലദീനഹും മുഹ്സിനൂൻ, യഥാർത്ഥ ഇഹ്സാൻ ഉള്ളവരുടെ കൂടെയാണ്. അല്ലാഹു നമ്മെ മുഹ്സിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പൊ ഒന്നുകൂടി ആ അർറഹ്മാൻ സൂറത്തിലെ ആയത്ത് നമുക്ക് ഒന്നുകൂടി മനസ്സിലായിട്ടുണ്ടാകും. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, ഇഹ്സാനിന്റെ പ്രതിഫലം ഇഹ്സാനു തന്നെയാണ്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, സൂറത്തു യൂനുസ്, ലില്ലദീന അഹ്സനു, അല്ലാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്തവൻ, തഖ്വയുടെ മർമ്മഭാഗത്തേക്ക് എത്തിയവനെ അവൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം അൽ ഹുസ്ന, സ്വർഗത്തിന്റെ മനോഹാരിതയാണ്. വസിയാദ, എക്സ്ട്രയും ഉണ്ട്. എന്താണ് എക്സ്ട്രാ, എന്താണ് സിയാദ? റബ്ബിനെ കണ്ടുമുട്ടലാണ്. എന്തേ ദുനിയാവിലവൻ ജീവിച്ചത്, എന്റെ റബ്ബിനെ ഞാൻ കാണുന്നു എന്ന യഥാർത്ഥ ബോധത്തിലാണ്. അല്ലാഹു നമുക്ക് യഥാർത്ഥ ഇഹ്സാനിലേക്ക് എത്താനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതാണ് ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ നോമ്പുണ്ടാക്കുന്ന ശരിയായ രൂപം. ഇപ്പൊ നേരത്തെ ചെറുപ്പക്കാരോട് പറഞ്ഞ ഹദീസും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും അല്ലേ. 12 മണി കഴിഞ്ഞു, മൊബൈൽ ഫോൺ ഇങ്ങനെ എടുത്തു, നെറ്റ് ഇങ്ങനെ ഓൺ ചെയ്തു, കടന്നു വന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ തുടങ്ങി. 12 മണി കഴിഞ്ഞിട്ട് അവളും ഓണാക്കൂ, എന്തേ അവളെയും നോക്കാൻ ആളുണ്ട്. അതറിഞ്ഞപ്പോ അവൾ ഉണരുന്ന സമയത്തേക്ക് അലാറം വെച്ചുണർന്ന് അവളെ ചൊല്ലി അല്ലെങ്കിൽ അവനെ ചൊല്ലി മെസ്സേജ് വിടുമ്പോ നിനക്ക് ശ്രദ്ധ കടന്നു വരുന്നുണ്ടോ, എന്റെ റബ്ബെന്നെ കാണുന്നു എന്ന്. ഈ ബോധം നിനക്ക് നോമ്പ് തരും, ഈ ബോധം നിനക്ക് നോമ്പ് തരും. ഹറാമായ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നീ ആലോചിച്ചോ, അല്ലാഹു അനുവദിച്ചതിൽ നിന്ന് വിട്ടുനിന്ന ഞാൻ റബ്ബ് അനുവദിക്കാത്തതിൽ നിന്ന് എന്തുകൊണ്ടും വിട്ടുനിൽക്കേണ്ടവനല്ലേ. ഇത് പഠിപ്പിക്കാൻ നോമ്പ് കാലത്ത് നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നൊരു കാലത്തും നമുക്ക് കഴിയൂല. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. പരിശുദ്ധ ഖുർആനാണല്ലോ ഈ മാസത്തിന്റെ പ്രത്യേകത. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ
അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ, തീർച്ചയായും പരിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിലാണ്. മാഷാഅല്ലാ, ബഹുമാനപ്പെട്ട സയ്യിദ് അവർഗൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ, നൂറ് മുഹമ്മദ് സല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും, ബദരിങ്ങളെ ബറകത്തിനാൽ എമ്മെ കാക്കണം യാ റബ്ബനാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ, നൂറ് മുഹമ്മദ് സല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. ദണ്ണം വാപാ വസൂരിയും മറ്റുള്ള ദീനമദങ്കലും, ബദരിങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ. നൂറ് മുഹമ്മദ് സല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാ. ദാഹം മൗതദ് കൂട്ടിടും, ഇബ്ലീസ് കുസീനെ കാട്ടിടും, നേരം ലളിനവനാട്ടുവാൻ ബദരിങ്ങളാൽ തൂണ റബ്ബനാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ, നൂറ് മുഹമ്മദ് സല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാ. ഇൻഷാല്ലാ നമ്മൾ ദുആയിലേക്ക് എത്താൻ ഇനി അല്പനിമിഷം കൂടെ ഉള്ളു. നമ്മൾ പറഞ്ഞ വിഷയം ഒന്ന് പൂർത്തീകരിച്ച് ഇന്നത്തെ സദസ്സ് നമുക്ക് അവസാനിപ്പിക്കാം. അല്ലാഹു നാഫിആയ ഇൽമ് നേടുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ടാൽ മാത്രം പോരല്ലോ, കേട്ടതിനനുസരിച്ച് അമൽ ചെയ്യാൻ കഴിയണം. അതാണ് ഇൽമിന്റെ ബറക്കത്ത്. അല്ലാഹു അത് നേടിയെടുക്കാൻ നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. ഇബാദത്തുകളിലൂടെ പടച്ച റബ്ബിന്റെ യഥാർത്ഥ അടിമകളായി ഉയരാൻ അല്ലാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ നമ്മ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം, ഒരു സത്യവിശ്വാസി അവന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ആനന്ദം അള്ളാഹുവിനെ ശരിയായ രൂപത്തിൽ അറിയുമ്പോൾ, അവനെ കാണുന്നു എന്ന ചിന്തയോടെ ഇബാദത്ത് ചെയ്യുമ്പോഴാണ്. ഈ വിഷയം പുണ്യ റമദാനിലൂടെ പരിശുദ്ധമായ നോമ്പിലൂടെ നമുക്ക് കൈവരിക്കാൻ കഴിയും. സത്യവിശ്വാസി ശാരീരികമായ അവന്റെ വികാരങ്ങളിൽ നിന്ന് വെടിഞ്ഞു നിന്നാൽ അതാണൊരു മനുഷ്യന് ബുദ്ധിയുണ്ട് എന്നതിന്റെ ലക്ഷണം. ശരീരത്തിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾക്ക് കൂടെ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ, നമ്മളെന്ന് പറഞ്ഞാൽ
നമ്മൾ ചിലപ്പോ ചോദിക്കും, ഈ ശരീരം തന്നെയല്ലേ നമ്മൾ? ഈ ശരീരം തന്നെയാണ് നമ്മളെങ്കിൽ പിന്നെ റൂഹ് പിടിക്കുന്നത് എന്താ? ഈ ശരീരം മാത്രമാണ് നമ്മളെങ്കിൽ പിന്നെ റൂഹിന് എന്തിനാ പിടിക്കുന്നത്? റൂഹ് പിടിക്കലുണ്ടല്ലോ. സജ്ജനങ്ങളുടെ ആത്മാവിനെ അല്ലാഹുവിന്റെ മലായിക്കത്തുൽ കിറാം റഹ്മത്തിന്റെ മലക്കുകൾ വരവേൽപ്പ് നടത്തുന്നത് ഈ ആയത്തോടിക്കൊണ്ടാണല്ലോ. അതാണ് നമ്മൾ തൽഖീന് തൽഖീന് ചൊല്ലുമ്പോ അവസാനമായി ചൊല്ലുന്നതും. കട്ടിലിൽ കിടക്കുന്നത് കിടത്തുന്ന റൂഹിനെയല്ലോ, കുളിപ്പിക്കാനെടുക്കുന്നത് റൂഹിനെയല്ലോ, കഫൻ ചെയ്യുന്നത് റൂഹിനെയല്ലോ, പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് റൂഹിനെയല്ലോ, ശരീരത്തെയാണല്ലോ റൂഹ് നമ്മിലുണ്ട്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നാലു മാസമായപ്പോൾ മലക്കിനെ വിട്ടല്ലാഹു നിക്ഷേപിച്ച റൂഹ് നമ്മുടെ മരണത്തിന്റെ സമയത്തങ്ങ് കൊണ്ടുപോകും. സജ്ജനങ്ങളുടേത് ഇല്ലിയീനിലേക്കും ദുർജനങ്ങളുടേത് സിജീനിലേക്കും അല്ലാഹു ഇല്ലിയീന്റെ അഹ്ലുകാരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അതിനെന്തു വേണം? അതിനെന്തു വേണം? റൂഹിന് ഭക്ഷണം കൊടുക്കണം, റൂഹിന് ഭക്ഷണം കൊടുക്കണം. ശരീരത്തിന് ഭക്ഷണം കൊടുക്കുന്നത് പോലെ റൂഹിനും ഭക്ഷണം കൊടുക്കണം. ശരീരത്തിന് ഭക്ഷണം കൊടുക്കാതെ പട്ടിണിക്കിട്ടാൽ ശരീരം എലിമെലിഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് പോകുന്നത് പോലെ റൂഹിനും ഭക്ഷണം കിട്ടാതെ പോയാൽ റൂഹും മെലിഞ്ഞു പോകും. അതാണ് ദുർജനങ്ങളായി മാറുന്നത്. റൂഹിന്റെ ഭക്ഷണം എന്താ? ശരിയായ ഈമാനിന്റെ, ശരിയായ ഇസ്ലാമിന്റെ കണക്ടിംഗ് പോയിന്റായ ഇഹ്സാനിലൂടെയുള്ള ജീവിതം അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, കവികൾ നമ്മെ പഠിപ്പിച്ചത് യാഥാർത്ഥ്യമുണ്ട്. തത്വയബ് ജിസ്മകൽ ഫാനി ലിയബ്ഖാ വതതുറുക് ഖൽബകൽ ബാഖി മരീലാ. ആത്മാവിനെ ശ്രദ്ധിക്കാതെ ശരീരത്തെ മാത്രം ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ അപകടപ്പെടുന്നത് നമ്മളാണ് മുഅ്മിനെ. തത്വയബ് നീ സുഗന്ധം പൂശി വൃത്തിയായി വസ്ത്രം ധരിച്ച് തേച്ചു മിനുക്കലുകൾ നടത്തി ഗ്ലാമറായി കൊണ്ടുപോകുന്നത് ജിസ്മക്ക നിന്റെ തടിയെയാണ്, നിന്റെ ശരീരത്തെയാണ്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? ജിസ്മക്കൽ ഫാനി നശിച്ചു പോകുന്നതാണ് ശരീരം. ശരീരത്തെ നീ ഭംഗിയാക്കി നോക്കുമ്പോ നീ ഉപേക്ഷിച്ചു വിട്ടുവിടുന്നത് നിന്റെ ആത്മാവിനെയാണ്. അതിന് നീ ശ്രദ്ധിക്കാതെ പോയാൽ നിസ്കരിക്കുന്നുണ്ടാകും, പക്ഷെ നിസ്കാരം നിലനിർത്തുന്നുണ്ടാവില്ല. നോമ്പോക്കും നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ടാകും, നോമ്പ് ശരിയായ മർമ്മത്തിലേക്ക് എത്തിയിട്ടില്ല. ഖുർആൻ ഓതുന്നുണ്ടാകും, പക്ഷേ ഖുർആൻ നമ്മളെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന് പോകുന്നുണ്ടാകും, ചുരുട്ടിക്കൂട്ട് റബ്ബ് തആല മുഖത്തേക്ക് വലിച്ചെറിയും, ആർക്ക് വേണടോ നിന്റെ ഹജ്ജെന്ന് പറഞ്ഞിട്ട്. ഉംറക്ക് പോകുന്നുണ്ടാകും, നാലാളെ കാണിക്കാനല്ലേ നീ പോയത്, നീ ചെയ്തത് നിന്നെ പറഞ്ഞിട്ടില്ലേ എനിക്കത് വേണ്ട എന്ന്. അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ.
അതുകൊണ്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കെ ആത്മാവിന്റെ പരിപോഷണം ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഇഖ്ലാസ് ശരിയായ രൂപത്തിൽ എത്തിയിട്ടില്ല എങ്കിൽ, അഥവാ ഇഹ്സാൻ ഇല്ലെങ്കിൽ, എന്റെ റബ്ബിനെ കാണുന്നത് പോലെ ഒരു സെക്കൻഡിൽ പോലും എന്റെ റബ്ബിൽ നിന്ന് മനസ്സ് പോകാതെ കഠിനമായി പരിശ്രമിച്ച് യഥാർത്ഥ മുഅ്മിനായി മുത്തഖിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ആത്മാവെന്ന എന്നെന്നും ശേഷിച്ചിരിക്കുന്ന ആത്മാവിനെ വിട്ടേച്ച് പോകലായിരിക്കും അത്. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നോമ്പ് നോമ്പായാൽ നമ്മളെ അത് സ്വർഗത്തിലേക്ക് എത്തിക്കും, നിസ്കാരം നിസ്കാരമാണെങ്കിൽ നമ്മളെ അത് സ്വർഗത്തിലേക്ക് എത്തിക്കും. മറിച്ചാണെങ്കിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫവൈലുൽ മുസല്ലീന അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നിസ്കരിച്ചവർക്കു തന്നെ, അശ്രദ്ധമായി നിസ്കരിച്ചവർക്കു തന്നെ നരകമുണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പിനെയും ഇത് ബാധിക്കുമെന്ന് ശ്രദ്ധിക്കണേ. അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ ഇബാദത്തുകളിൽ നമ്മെ അശ്രദ്ധ തൊട്ടു തീണ്ടാൻ പാടില്ല. വളരെ ശ്രദ്ധയോടെ ആത്മാർത്ഥമായി പറയുന്ന എനിക്കും കേൾക്കും നമുക്ക് ഓരോരുത്തർക്കും അതിന്റെ ശരിയായ രൂപത്തിൽ നിർവഹിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, സഹാബികളിൽ പ്രമുഖനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തെ കുറിച്ച് ഇമാമുന ബുഖാരി റഹിമഹുല്ലാ അവിടുത്തെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു നോമ്പ് തുറക്കാനിരിക്കുകയാണ്, നോമ്പ് തുറക്കാനിരിക്കുകയാണ്, എന്റെ മുഅ്മിനെ ശ്രദ്ധിക്കണേ, മേശപ്പുറത്ത് വിഭവങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്, വീട്ടിൽ അതിഥികൾ വന്നിട്ടുണ്ട്, കൂടെയുള്ള ആളുകളൊക്കെ കൂട്ടി നോമ്പ് തുറക്കാൻ വേണ്ടി മേശക്ക് ചുറ്റും സുപ്രക്ക് ചുറ്റും ഇങ്ങനെ ഇരിക്കുന്നു. നോമ്പ് തുറക്കാനുള്ള സമയം കാത്ത് കാത്തിരിക്കുന്നതിൻ്റെ ഇടയിൽ വിഭവങ്ങളൊക്കെ നിരന്നു കഴിഞ്ഞപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. കൂടെയുള്ളവർ ചോദിച്ചു, എന്തിനാണ് ഇബ്നു ഔഫ് എന്നവരെ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ചോദിക്കാൻ കാരണമുണ്ട്. എന്തേ? ഹബീബ് പറഞ്ഞിട്ടുണ്ട്, ലിസ്വാഇമി ഫർഹതാൻ, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഒന്ന് ഫർഹതുൻ ഇൻദ ഫിത്രിഹി, ഒന്ന് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷമാണ്. അതുകൊണ്ടാണ് നോമ്പ് തുറന്ന ഉടനെ നമ്മൾ പറയുന്നത്, അല്ലാഹുമ്മ ലക സുന്തു, നിനക്ക് വേണ്ടിയാണ് ഞാൻ നോമ്പ് അനുഷ്ഠിച്ചത്, വഅലാ റിസ്ഖിക അഫ്തർതു, നിന്റെ ഭക്ഷണം കൊണ്ടിതാ റബ്ബേ ഞാൻ നോമ്പ് തുറക്കുകയാണ്. വെള്ളം കുടിച്ച് ഞരമ്പുകളിലൂടെ ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ഒക്കെ ആ പൊട്ടിയിൽ കടന്നു പോകുമ്പോ നമ്മൾ പറയുന്നുണ്ട്, എന്റെ ദാഹം പോയി, എന്റെ നരമ്പുകൾ നനഞ്ഞു കഴിഞ്ഞു, റബ്ബേ നീ ഉദ്ദേശിക്കുന്നത് പ്രകാരം എനിക്ക് കൂലി ഉറപ്പായിട്ടുണ്ട്. ആരായിരുന്നു പറയുന്നത്? നോമ്പുകാരൻ. അവനെ പറയിപ്പിക്കുന്നത് റബ്ബിനോടടുത്ത സമയത്തുള്ള അവന് ലഭിക്കുന്ന ആനന്ദമാണ്. റബ്ബേ നീ പറഞ്ഞതുപോലെ ഞാൻ നിനക്ക് വേണ്ടി പട്ടിണി കിടന്നു, നിനക്ക് വേണ്ടി ഞാനെല്ലാം വർജിച്ചു, നിനക്ക് വേണ്ടി നീ അനുവദിച്ചതിൽ നിന്ന് ഞാൻ വിട്ടുനിന്നു. അല്ലാഹുവേ തമ്പുരാനെ, നോമ്പ് തുറക്കുന്നവന്റെ സന്തോഷം അതാണ്. രണ്ടാമത്തെ സന്തോഷം വഫറഹത്തിൻ ഇൻദ ലിഖാഇല്ലാ യഫ്റഹു ബിഹി അല്ലാഹുവിനെ കാണുന്ന മാത്രയിൽ തന്റെ നോമ്പ് കൊണ്ട് തനിക്ക് കിട്ടിയ സ്വർഗീയ നേട്ടങ്ങളെ കുറിച്ച് ആലോചിച്ച് സത്യവിശ്വാസിയായ മുസ്ലിം സ്വർഗത്തിൽ വെച്ച് സന്തോഷിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. രണ്ട് സന്തോഷവും മുഅ്മിനുണ്ട്. അപ്പോഴാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി
കരയുന്നത്. അസ്ഹാബ് ചോദിച്ചു, ഇബ്നു ഔഫ് എന്നവരെ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ നിരത്തി മുന്നിൽ വെച്ചപ്പോഴാണ് ആ കാര്യം പറഞ്ഞത്. ഞാൻ ആലോചിച്ചു പോയി, മേശപ്പുറത്ത് വിഭവങ്ങൾ നിരന്നിട്ടുണ്ട്. കുത്തില മിസ്അബ് ഇബ്നു ഉമൈയ്യ റളിയല്ലാഹു അൻഹു ഉസ്തുഷ്ഹിദ മിസ്അബ്, മിസ്അബ് റളിയല്ലാഹു അൻഹു ഷഹീദായില്ലേ? നോമ്പ് തുറക്കാൻ ഇരിക്കുമ്പോഴാണ്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അഥവാ ബദറും ഉഹുദും ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഇസ്ലാമിക സാമ്രാജ്യം ഒരുപാട് ഇടങ്ങളിലേക്ക് വ്യാപിച്ചതിന്റെ ശേഷം, സമ്പത്തും അഭിവൃദ്ധിയും മുസ്ലിമീങ്ങളുടെ കയ്യിലേക്ക് എത്തിയതിന്റെ ശേഷമാണ് മേശപ്പുറത്ത് വിഭവങ്ങൾ നിരന്നിട്ട് ആ വിഭവങ്ങളെ ചൂണ്ടിയിട്ട് പറയുന്നത്, അവരെന്നെക്കാൾ ഉത്തമരായിരുന്നു, എന്നെക്കാൾ അവർ ഉത്തമരായിരുന്നു. ഇത് കേട്ടപ്പോ നോമ്പ് തുറക്കാനിരിക്കുന്ന കൂടെയുള്ളവരും വിഷമിച്ചു പോയി. വിഭവങ്ങളുടെ മുന്നിലിരിക്കുമ്പോ ഓർത്തത് മിസ്അബിന്റെ രക്തസാക്ഷിത്വമാണ്. ആരാണ് മിസ്അബ്? മക്കയിലെ സുമുഖനായ ചെറുപ്പക്കാരൻ. അള്ളാഹുവിന്റെ തിരുദൂതരുടെ കടന്നു വരുന്നതിന്റെ മുമ്പ് തന്നെ മക്കയിലെ തരുണീമണികൾ കൊതിച്ചുപോയ യുവാവാണ്, ചെറുപ്പക്കാരനാണ് മിസ്അബ് ഇബ്നു ഉമൈയ്യ, യുവകോമളനായ ചെറുപ്പക്കാരൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്, മുത്തുനബിയുടെ പരിശുദ്ധ ഇസ്ലാമിലേക്കുള്ള ക്ഷണം കേട്ടപ്പോ സന്തോഷത്തോടെ ദീനിൽ കടന്നു വന്ന ഇസ്ലാം പുൽകിയ ചെറുപ്പക്കാരൻ മിസ്അബ് ഇബ്നു ഉമൈയ്യ റളിയല്ലാഹു അൻഹു. അല്ലാഹുവേ, അത് പറയുമ്പോ ഞങ്ങൾ പ്രിയപ്പെട്ട ഫൈസലിനെ ഓർത്തു പോകുകയാണ്. റബ്ബേ, ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. എന്റെ മുഅ്മിനീങ്ങളെ, മിസ്അബിനെ അവന്റെ ഉമ്മ അവരുടെ ഉമ്മ വീട്ടിൽ പൂട്ടിയിട്ടു, ഭക്ഷണം കൊടുക്കാതെ പൂട്ടിയിട്ടപ്പോ മിസ്അബ് പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഉമ്മ നിങ്ങൾ ഈ പൂട്ടിയിടുന്നത് മിസ്അബിനെയാണെങ്കിലും, മിസ്അബ് എന്ന് പറഞ്ഞോട്ടെ, ആയിരം ശരീരമേ മിസ്അബിനുണ്ടെങ്കിൽ പോലും ഈ മിസ്അബിനത് പ്രശ്നമല്ല. മിസ്അബ് താൻ വിശ്വസിച്ച ഈ ആദർശത്തിൽ നിന്ന് ഒരു തവണ പോലും പുറകോട്ടെടുക്കുകയില്ല. ഉമ്മ എന്ന് നെഞ്ചു കോട പറഞ്ഞ മിസ്അബ് ഇബ്നു ഉമൈയ്യ റളിയല്ലാഹു അൻഹു തുറന്നുവിടേണ്ടി വന്നു. മദീനക്കാര് രണ്ട് അഖബ ഉടമ്പടിയിൽ വന്നുകൊണ്ട് റസൂലിന്റെ അടുത്ത് നിന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ട് തിരിച്ചു പോകുമ്പോ ചോദിച്ചു, നബിയേ, ഞങ്ങൾക്ക് ഖുർആൻ പഠിക്കണം, ഞങ്ങൾക്ക് ദീന് പഠിക്കണം, ഒരാളെ പറഞ്ഞയച്ചു തരണം. മുസ്അബിനെ വിളിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുമുഖനായ ചെറുപ്പക്കാരൻ ദീനിലേക്ക് കടന്നു വന്ന് മുസ്അബ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് ഹബീബ് പറഞ്ഞു, മുസ്അബ് എന്നവരെ, നീ പോകണം മദീനക്കാരുടെ കൂടെ പോകണം, അവർക്ക് നീ ഉസ്താദാവണം, ദീന് പഠിപ്പിച്ചു കൊടുക്കണം. മദീനക്കാരുടെ ഉസ്താദായിരുന്നു പിന്നീട് മുസ്അബ് ഇബ്നു ഉമൈയ്യ റളിയല്ലാഹു അൻഹു. മുത്തു റസൂലുള്ള മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന്റെയും മുന്നേ മദീനയിൽ എത്തിയിട്ട് മദീനക്കാർക്ക് ദീന് പഠിപ്പിച്ചു കൊടുത്ത മുസ്അബ് ഇബ്നു ഉമൈയ്യ റളിയല്ലാഹു അൻഹു ബദറില് പങ്കെടുത്തു. നമ്മൾ ചൊല്ലുന്നുണ്ട് മുസ്അബ് എന്ന് ആദ്യത്തെ പത്ത് വരിയിൽ തന്നെ നമ്മൾ ചൊല്ലുന്നുണ്ട്. ഉഹദിൽ പങ്കെടുത്തു മുസ്അബ് ഇബ്നു ഉമൈയ്യ റളിയല്ലാഹു അൻഹു. ആ രക്തസാക്ഷിത്വത്തെ കുറിച്ച് ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തി, വഹുവ ഖൈറു മിന്നി, എന്നെക്കാൾ ഉത്തമരായിരുന്നു മുസ്അബ്. എന്തോരു തറവാടി, എന്തോരു ആഡംബരം, എത്രമേൽ സമ്പത്ത്! പക്ഷേ ഓർമ്മയുണ്ടോ സ്വഹാബാ, ഉഹദിന്റെ രണാങ്കണം, രണാങ്കണത്തിലൂടെ നമ്മൾ നടന്നിട്ട് കഫൻ ചെയ്യാൻ വേണ്ടി, ധീരരക്തസാക്ഷികളുടെ ശരീരങ്ങൾ കഫൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോ മിസ്അബിനെ നമ്മൾ കണ്ടുമുട്ടി. ഒരൊറ്റ തുണി മാത്രമാണ് മിസ്അബിനുണ്ടായിരുന്നത്. സമ്പത്തിന്റെ മടിത്തട്ടിൽ ജീവിച്ചിട്ട് രക്തസാക്ഷിത്വം വഹിച്ച് കഫൻ ചെയ്യാൻ നോക്കുമ്പോ ഉടുത്തിരുന്ന ഒറ്റ തുണി മാത്രം. നമ്മളെല്ലാവരും കൂടി മിസ്അബിനെ കഫൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോ നമുക്ക് മറ്റൊരു വസ്ത്രവും കിട്ടിയിട്ടില്ല.
ഇല്ലല്ലോ എന്റെ മുഅ്മിനീങ്ങളെ. റമദാൻ കഴിഞ്ഞിട്ട് അവസാനത്തെ പത്ത്, റമദാനിന്റെ അവസാനത്തെ പത്ത് ഷോപ്പിംഗിന്റെ പത്താക്കുമ്പോ എന്റെ മുഅ്മിനീങ്ങളെ ഡ്രസ് ടെക്സ്റ്റൈൽസിൽ പോയി ഡ്രസ് ഇങ്ങനെ വാങ്ങി കാഷ്യറുടെ കയ്യിൽ പൈസ കൊടുത്തു വരുമ്പോ കാഷ്യറുടെ ക്യാബിനിന്റെ തൊട്ടുതാല് ഇടക്കൊക്കെ തുറക്കുന്ന ഒരു ക്യാബിനുണ്ട്, അതൊന്ന് തുറന്നിട്ട് നോക്കിയിട്ടെങ്കിലും വരണേ, അവിടെയാണ് ആ തുണിയുള്ളത്. ആ വെള്ള തുണി അതാ ടെക്സ്റ്റൈൽസിൽ എപ്പോഴെങ്കിലും മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോഴാണ് ആ തുണിയുടെ കൂമ്പാരം എടുക്കുക. അത് വല്ലവർക്കെ മുറിച്ചു കൊടുക്കൂ, നമുക്കുള്ളത് നമ്മൾ മുറിച്ചു വാങ്ങാറില്ല. പക്ഷേ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഫാഷൻ ഡ്രസ് വാങ്ങുമ്പോ ആ കഫൻ തുണി ഒന്ന് നോക്കണേ, എനിക്ക് വേണ്ടി നെയ്യപ്പെട്ട കഫൻ തുണി അവിടെയുണ്ടെന്ന് നോക്കാനെങ്കിലും അവസാനത്തെ പത്ത് ഷോപ്പിംഗിന്റെ പത്താക്കുമ്പോ ലൈലത്തുൽ ഖദ്ർ പോലും മറന്നിട്ട് നമ്മൾ അത് ചെയ്യുമ്പോൾ നോക്കണേ, ഇസ്ബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ നിരത്തി വെച്ച വിഭവങ്ങളെ കൺമുന്നിൽ കണ്ടുകൊണ്ട് പോലും ഇസ്ബ്നു ഓർത്തു, നമ്മളൊന്ന് ഇസ്ബ്നു കഫൻ ചെയ്തില്ലേ, ഒരൊറ്റ തുണിയിൽ ഇസ്ബ്നു കഫൻ ചെയ്യാൻ നോക്കുമ്പോ നമ്മളൊന്ന് തല മുതൽ എങ്ങനെ മറച്ചു കൊണ്ടുവന്നു, മുട്ടുവരെ എത്തുന്നുള്ളൂ, കാല് മുതൽ മറച്ചു നോക്കി അരവരെ എത്തുന്നുള്ളൂ, ഒരു നിവൃത്തിയുമില്ലാതെ റസൂലിന്റെ അടുത്ത് വന്ന് നമ്മൾ സങ്കടം പറഞ്ഞു, നബിയേ മുസ്അബിനെ കഫൻ ചെയ്യാൻ കഴിയുന്നില്ല, തുണി തികയുന്നില്ല നബിയേ, തുണി തികയുന്നില്ല നബിയേ. ഹരാന മുസ്അബ് ഒന്നോർത്തു നോക്ക് മുഅ്മിനേ, തുണി തികയുന്നില്ലെന്ന് പറയുമ്പോ ഹബീബ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, അതാ ഉഹദിന്റെ താഴ്വരയിൽ ഇദ്ഹർ എന്ന പുല്ല് കാണാം, മുറിച്ചു കൊണ്ടുവാ. സ്വഹാബത്ത് ഓടിച്ചെന്ന് ഇദ്ഹർ എന്ന പുല്ല് മുറിച്ചു കൊണ്ടുവന്ന് ഹബീബ് പറഞ്ഞു, തല മുതലെന്ന് മറച്ചേക്ക്, എവിടെയാണോ എത്തുന്നത് അവിടെ വെച്ച് കിട്ടുവിൻ സ്വഹാബ. അവിടെ നിന്നോട്ട് ഇദ്ഹർ എന്ന പുല്ല് വെച്ചിട്ട് അങ്ങനെ തന്നെ കെട്ടി ഖബറിലേക്ക് വെക്കുവിൻ സ്വഹാബ. നമ്മളൊന്നും ചെയ്തില്ലേ എന്റെ കൂട്ടരെ എന്ന് പറഞ്ഞു നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഓർത്ത് പൊട്ടിക്കരഞ്ഞ പറയുന്നുണ്ട്, അവര് കരഞ്ഞപ്പോ കൂടെയുള്ളവരും കരഞ്ഞു. എന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, അവരന്ന് അധ്വാനിച്ചതിന്റെ കൂലി, അവരന്ന് കഷ്ടപ്പെട്ടതിന്റെ കൂലി അതാണോ ഈ വിഭവങ്ങളെ കാണുമ്പോ അവരധ്വാനിച്ചതിന്റെ കൂലിയാകുമോ ഈ മേശപ്പുറത്ത് കാണുന്നതെന്ന് ഞാൻ ഭയപ്പെടുന്നു. നമ്മുടെ ഹസനത്തുകൾ നമുക്ക് വേഗം കടന്നു വന്നോ? ആഹാരത്തിൽ ഞങ്ങൾക്കൊന്നുമില്ലേ, ആഹാരത്തിൽ നമുക്കൊന്നുമില്ലേ എന്നോർമ്മപ്പെടുത്തിയിട്ട് അവരങ്ങ് കരയാൻ തുടങ്ങിയപ്പോ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആ ഹദീസിന്റെ അവസാനത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്, കരഞ്ഞു കരഞ്ഞിട്ട് ഹത്താ തറകത്വയാം തറകത്വയാം ഭക്ഷണം അങ്ങ് മാറ്റിവെച്ചു, അവർ വെള്ളം മാത്രം കുടിച്ചിട്ട് അന്നത്തെ നോമ്പവർ തുറന്നു, കരഞ്ഞുകൊണ്ട് ഭക്ഷണം പോലും കഴിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് ബഹുമാനപ്പെട്ടവരെ കുറിച്ച് രേഖപ്പെടുത്തുമ്പോ എന്റെ മുസ്ലിമേ നിരത്തി വെച്ച വിഭവങ്ങളിൽ മുഖം പൂഴ്ത്തി നോമ്പ് തുറക്കുമ്പോ ഒന്നോർക്കണേ, നാളേക്ക് വല്ല ഹസനത്തും ബാക്കിയുണ്ടോ? ഗൾഫിന്റെ ആഡംബരം കടന്നു വന്നപ്പോ സമ്പത്തിന്റെ മടിത്തട്ടിൽ ജീവിക്കുമ്പോ നോമ്പത്ത് പറയുന്നത് ശരീരത്തിൽ മെരിക്കാന് മാത്രമല്ല റബ്ബിലേക്ക് അടുക്കാനുള്ളതാണെന്ന് തിരിച്ചറിയുമ്പോ ഈ നോമ്പിന്റെ ആത്മാവതാണെന്ന് പറയുമ്പോ ലഅല്ലകും തത്തഖൂൻ, അല്ലാഹുവിനെ ഭയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതിന് റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ, അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സമയങ്ങളെ നഷ്ടപ്പെടുത്തരുതേ, ഇനി എത്ര റമദാൻ ബാക്കിയുണ്ടെന്നറിയില്ല, ഈ റമദാനിലേക്ക് എത്തുമോ എന്നറിയില്ല. അല്ലാഹു നമുക്ക് ആയുസ്സും ആഫിയത്തും തരട്ടെ, ഇബാദത്തിന് വേണ്ടി കിട്ടുന്ന സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ആ റെക്ടാംഗിൾ ഷേപ്പിലുള്ള ടി വി ആണ്ടിപ്പെട്ടി അണ്ണാച്ചിക്ക് തൂക്കി വിട്ടിട്ട് കയ്യിലുള്ള മൊബൈൽ ഫോണ് ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച് ജീവിതത്തിന്റെ മനോഹര നിമിഷങ്ങൾ റബ്ബിന് കൊടുത്തുകൊണ്ട് അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും റബ്ബ് തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാഅല്ലാഹ് നമുക്ക് ദുആ ചെയ്ത് ഇന്നത്തെ സദസ്സ് അവസാനിപ്പിക്കാം. നിങ്ങളുടെ കയ്യിൽ